Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Ajnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Kathamahyam Dadadi Swapadantikam. Vandeham Shri Guru Shri Yutapatakamalam Shri Gurun Vaishnavamsa Shri Rupam Sagrajadam Sahagana Raghunathanvidam Tam Sajivam Sadvaitam Savadhutam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vichakhanvitam Sa. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swami Niti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Shibi Mataji, നമ്മുടെ ക്ലാസ് കഴിഞ്ഞിട്ട് പ്രസന്റേഷൻ എടുക്കാം കേട്ടോ മാതാജി. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് ഉപദേശാമൃതം ആരംഭിക്കുകയാണ്. അപ്പോൾ ഉപദേശാമൃതം എഴുതിയിരിക്കുന്നത് ശ്രീല രൂപ ഗോസ്വാമിയാണ്. ജയ ശ്രീ ശ്രീ രാധാ ഗോവിന്ദജി കി ജയ്. രൂപ ഗോസ്വാമിയാണ് ഉപദേശാമൃതം എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഉപദേശാമൃതത്തിന്റെ ഉള്ളടക്കം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭക്തിയുത സേവനങ്ങൾ അനുഷ്ഠിക്കാൻ ആരംഭിക്കുന്നവർക്കുള്ള ഉപദേശങ്ങളാണ് അമൃതത്തിൽ പറയുന്നത്. എങ്ങനെ നാമജപം ചെയ്യുന്നതിന്റെ മാഹാത്മ്യം, നാമജപത്തിന്റെ മാഹാത്മ്യം, ഭഗവാന്റെ നാമത്തിന്റെ മാഹാത്മ്യം, നാമജപം നമ്മൾ ഏത് മനോഭാവത്തോടു കൂടിയാണ് ചെയ്യേണ്ടത്, നാമജപം ചെയ്യുന്നത് കൊണ്ട് നമ്മിൽ എങ്ങനെ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകണം, ഭഗവാനെ നമ്മൾ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്, ഇതെല്ലാം ചൈതന്യ മഹാപ്രഭു ശിഷ്ടാഷ്ടകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു, 8 ശ്ലോകങ്ങളിലൂടെ. അതുപോലെ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനായിട്ടുള്ള രൂപ ഗോസ്വാമിയും ഭക്തിയുത സേവനങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള, നമ്മളിൽ വരേണ്ടതായിട്ടുള്ള മാറ്റങ്ങൾ. ഭക്തി എന്ന് പറഞ്ഞാൽ അതിന്റെ ഉള്ളടക്കം എന്താണ്? നമ്മൾ സാധാരണ വിചാരിക്കുന്നത് പോലെ ഒരു ചെറിയ വാക്കല്ല ഭക്തി എന്ന് മനസ്സിലാക്കണം. ഭഗവാന് സർവസ്വവും സമർപ്പിച്ച് ആ ത്യാഗ മനോഭാവത്തിലൂടെ ഭഗവാനെ സേവിക്കേണ്ടതാണ്. ഭൗതികമായിട്ടുള്ള ഒന്നിലും ആകർഷണമില്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് മാത്രമല്ല, നമ്മുടെ പ്രവൃത്തികൾ മാത്രമല്ല, ഇന്ദ്രിയങ്ങൾ അപ്പാടെ മാറേണ്ടതായിട്ടുണ്ട്. 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും കൂടെ മുഴുവനായിട്ടും മാറേണ്ടതായിട്ടുണ്ട്. ആ ഓരോ ഇന്ദ്രിയങ്ങളിലൂടെയും നമ്മൾ പല വിധത്തിലുള്ള ആസ്വാദനങ്ങളാണ് നടത്തുന്നത്. അതെല്ലാം നമ്മൾ നിയന്ത്രിക്കേണ്ടതാണ്. അപ്പോൾ എങ്ങനെ ആ ഭക്തിയുത സേവനത്തിലേക്ക് നമുക്ക് മുന്നേറാം? അതുകൂടാതെ നമ്മൾ ഒരു ആചാര്യനെ സ്വീകരിക്കാതെ നമുക്കൊരിക്കലും തന്നെ ആ ഭക്തിയുത സേവനത്തിന്റെ എന്താ പറയുന്നത്, അതിന്റെ ഉള്ളടക്കം എന്തെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. അതായത് നമ്മൾ ഏത് വിധത്തിൽ നമ്മൾ ഭഗവാനെ പ്രാപിക്കണം, അതിന് നമ്മൾ എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? കാരണം നമ്മൾ ഭൗതിക പ്രകൃതിയിലാണ്, 3 ഗുണങ്ങളുടെ സ്വാധീനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആധ്യാത്മികനായിട്ടുള്ള ഭഗവാനെ നമ്മൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്? ഏത് വിധത്തിൽ? കലിയുഗത്തിൽ ഏതാണ് എളുപ്പമായിട്ടുള്ള മാർഗം? നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് എങ്ങനെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും? ഇതെല്ലാം ഒരു ആചാര്യനിൽ നിന്ന് നമ്മൾ കേട്ട് പഠിക്കേണ്ടതാണ്. പക്ഷെ നമ്മൾ എങ്ങനെ ആചാര്യനെ സമീപിക്കും? ഏതാണ് ശരിയായിട്ടുള്ള ആചാര്യൻ? ആചാര്യനെ നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ഇദ്ദേഹം പരിശുദ്ധനാണ്, പരിശുദ്ധ ഭക്തനാണ്, അദ്ദേഹത്തിന് നമ്മളെ ഭഗവാനിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഇതെല്ലാം നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? അതാണ് രൂപ ഗോസ്വാമി ആ എല്ലാ വിധത്തിലുള്ള
നിലകളിലേക്കും നമ്മളെ കൊണ്ടുപോകുന്നു. ഒരാചാര്യന്റെ പൊസിഷൻ എന്തായിരിക്കണം, അദ്ദേഹം എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും, അദ്ദേഹം ഒരു ഭക്തനെ എങ്ങനെ ഗൈഡ് ചെയ്യുന്നു, സ്വയം ആ ആചാര്യൻ പരിശുദ്ധനാണെങ്കിൽ അദ്ദേഹം എന്തെല്ലാം പ്രവർത്തികൾ ചെയ്യും, അദ്ദേഹത്തിന്റെ സ്വഭാവം എങ്ങനെയിരിക്കും, എല്ലാം തന്നെ രൂപ ഗോസ്വാമി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സാധാരണ മനുഷ്യന് വേണ്ടുന്നതായിട്ടുള്ള ആത്മീയതയിലേക്ക് ഉയരുവാൻ ആഗ്രഹിക്കുന്ന ഒരു സാധാരണ മനുഷ്യന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും രൂപ ഗോസ്വാമി തന്റെ പുസ്തകങ്ങളിലൂടെ നമുക്ക് പങ്കുവെച്ച് തന്നിരിക്കുന്നു. അപ്പോൾ ഈ പുസ്തകത്തിൽ, ഉപദേശാമൃതം എന്നുള്ള പുസ്തകത്തിൽ രൂപ ഗോസ്വാമി നമ്മൾ 3 വിധത്തിലുള്ള ഭക്തന്മാരാണുള്ളത്. കനിഷ്ഠാധികാരി, മധ്യമാധികാരി, ഉത്തമാധികാരി. കനിഷ്ഠാധികാരി ഭക്തിയുത സേവനം എന്താണ് എന്ന് മനസ്സിലാക്കാൻ ആരംഭിക്കുകയും ആ ഭക്തിയുത സേവനം ആരംഭിക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വിശ്വാസം ചിലപ്പോൾ മാറാം, ചിലപ്പോൾ കൂടാം, ചിലപ്പോൾ കുറയാം, ചിലപ്പോൾ കൃഷ്ണാവബോധത്തിൽ നിന്ന് വിട്ടുപോയി എന്ന് വരാം. അദ്ദേഹം കനിഷ്ഠ അധികാരിയാണ്, പ്രാരംഭകനാണ്. മധ്യമാധികാരി അങ്ങനെയല്ല, അദ്ദേഹം ഭക്തിയുത സേവനം എന്താണ് എന്ന് മനസ്സിലാക്കുകയും ഭക്തന്മാരെയും അഭക്തന്മാരെയും വേർതിരിച്ച് അറിയാൻ കഴിവ് വന്നിരിക്കുന്നവരാണ് മധ്യമ അധികാരികൾ. അവർ ഇനിയും കുറച്ചുകൂടെ അതേപോലെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ഉത്തമാധികാരിയായിട്ട് മാറാൻ സാധിക്കും. അപ്പോൾ അവർ ആ ഒരു മധ്യമ ദശയിൽ കനിഷ്ഠ അധികാരിയിൽ നിന്നും ഉയർന്നിരിക്കുന്നു. എന്നാൽ ഉത്തമ അധികാരി പരിശുദ്ധ ഭക്തൻ ആയിട്ടുമില്ല, പക്ഷെ എങ്കിലും അവരുടെ മനസ്സിന് ചാഞ്ചല്യമില്ല, അവർ ഭക്തിയുത സേവനത്തിൽ മുന്നേറുന്നവരാണ്. എന്നാൽ ഉത്തമ അധികാരിയാണെങ്കിലോ പ്രഭുപാദരെ പോലെ പരിശുദ്ധ ഭക്തനാണ് ഉത്തമാധികാരി. അപ്പോൾ ഒരു കനിഷ്ഠ അധികാരി, ആ കനിഷ്ഠ അധികാരിക്ക് ഉത്തമ അധികാരിയായിട്ടുള്ള ഒരു ആചാര്യനെ എങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും? ആർക്കാണ് മറ്റുള്ളവരെ ഭക്തിയുത സേവനത്തിലേക്ക് കൈപിടിച്ച് കയറ്റാൻ സാധിക്കുന്നത്? ഇതെല്ലാമാണ് ആദ്യത്തെ ശ്ലോകത്തിൽ നമുക്ക് രൂപ ഗോസ്വാമി പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ആചാര്യന്മാരിലും വേണ്ടുന്ന ഗുണങ്ങൾ എന്തെല്ലാമാണ് എന്ന് രൂപ ഗോസ്വാമി നമുക്ക് പറഞ്ഞു തരുന്നു. ഒരു ഭക്തന്റെ കാര്യം മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്, ഒരു ആചാര്യൻ, പരിശുദ്ധ ഭക്തൻ മറ്റുള്ളവരെ ശിഷ്യനായിട്ട് സ്വീകരിക്കുന്നതിന് മുന്നേ ആ ഭക്തനിൽ എന്തെല്ലാം ഗുണങ്ങൾ ഉണ്ടായിരിക്കണം, അത് സാധാരണക്കാരായിട്ടുള്ള നമ്മളെ പോലുള്ളവർ മനസ്സിലാക്കിയിരിക്കണം. അതിന് രൂപ ഗോസ്വാമി ആ വിധത്തിലുള്ള പല കാര്യങ്ങളും ചർച്ച ചെയ്യുകയാണ് ഈ ഉപദേശാമൃതത്തിൽ. അപ്പോൾ ഉപദേശാമൃതത്തിന്റെ ശ്ലോകങ്ങൾ 11 ശ്ലോകങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ ശ്ലോകത്തിൽ പരിശുദ്ധ ആചാര്യനെ കുറിച്ചുള്ള ആചാര്യന്റെ തിരിച്ചറിവുകളാണ് രൂപ ഗോസ്വാമിയെ തന്നിരിക്കുന്നത്. അപ്പോൾ ആ രൂപ ഗോസ്വാമിയെ പ്രണമിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഉപദേശാമൃതം ആരംഭിക്കാം. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗ്രഹം നിറവേറ്റുകയാണ്, അല്ലെങ്കിൽ ദൗത്യം ഏറ്റെടുക്കുകയാണ് രൂപ ഗോസ്വാമി ചെയ്തത്. ചൈതന്യ മഹാപ്രഭു, ഭഗവാൻ സ്വയം കൃഷ്ണനാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചത്. അദ്ദേഹത്തിന്റെ ആഗ്രഹം അല്ലെങ്കിൽ ദൗത്യം എന്തായിരുന്നു? ഈ ഭൂമിയിൽ മുഴുവനും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക, എല്ലാവരെയും കൃഷ്ണഭക്തന്മാരാക്കുക, എല്ലാവരിലും ഭഗവാന്റെ നാമജപത്തിന്റെ പ്രാധാന്യം പരിചയപ്പെടുത്തുക. അപ്പോൾ എല്ലാദിക്കിലും ഭഗവാന്റെ മാഹാത്മ്യം പരിചയപ്പെടുത്തുകയും ആ ഭക്തിയെ കുറിച്ച്, ഭക്തിയുടെ ഒരു തീവ്രതയിലേക്ക് എല്ലാ ജനങ്ങളെയും കൈപിടിച്ച് കയറ്റാനുള്ള ദൗത്യമായിരുന്നു ചൈതന്യ മഹാപ്രഭുവിനുള്ളത്. അപ്പോൾ രൂപ ഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിന്റെ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഭക്തിയെക്കുറിച്ച്, ഭക്തിയുത സേവനങ്ങളെ കുറിച്ച് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് അദ്ദേഹം ഗ്രന്ഥങ്ങൾ രചിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഭൗതിക ലോകത്തിൽ ആ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ ദൗത്യത്തെ രൂപ ഗോസ്വാമി ഏറ്റെടുക്കുന്നു. ആ ഭക്തിയുത പ്രസ്ഥാനത്തെ അദ്ദേഹം സ്വയം വികസിപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്, മറ്റുള്ള ഗോസ്വാമിമാരുടെ സഹായത്തോടുകൂടി. അങ്ങനെയുള്ള രൂപ ഗോസ്വാമി എപ്പോൾ എനിക്ക് അദ്ദേഹത്തിന്റെ ആ പാദകമലങ്ങളിൽ അഭയം തരും എന്നാണ് ഈ രൂപ പ്രണാമത്തിന്റെ അർത്ഥമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്.
ചൈതന്യ മനോഭീഷ്ടം, ആ ചൈതന്യ മഹാപ്രഭുവിന്റെ മാനസികമായിട്ടുള്ള ആ ആഗ്രഹങ്ങളെ സ്ഥാപിതം യേന ഭൂതലെ, ഈ ഭൂതലത്തിൽ സ്ഥാപിക്കാൻ പരിശ്രമിച്ച അല്ലെങ്കിൽ സ്ഥാപിച്ച ആ ദൗത്യം ഏറ്റെടുത്ത രൂപ ഗോസ്വാമി സ്വയം രൂപകഥാമഹ്യം, അദ്ദേഹം ആ ദൗത്യത്തെ സ്വയം ഏറ്റെടുക്കുകയുണ്ടായി. കഥം ആ മഹ്യം, എനിക്ക് എപ്പോൾ, കഥം എപ്പോൾ, അദ്ദേഹം ദദാമി സ്വപദാന്തികം, അദ്ദേഹത്തിന്റെ പാദകമലങ്ങളിൽ എനിക്കെപ്പോൾ അഭയം തരും എന്നാണ് ആ രൂപ ഗോസ്വാമിയുടെ പ്രണാമമായിട്ട് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ രൂപ ഗോസ്വാമി 1489 സാരസ്വത ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചത്. അദ്ദേഹം കർണാടകത്തിലാണ് ജനിച്ചത്. പിന്നീട് അദ്ദേഹത്തിന്റെ പിതാവ് സ്വകുടുംബമായിട്ട് ബംഗ്ലാദേശിലേക്ക് കുടിയേറുകയാണ് ചെയ്തത്. അവിടെ വെച്ച് രൂപ ഗോസ്വാമിയും സനാതന ഗോസ്വാമിയും വളരെയധികം നല്ല സംസ്കൃത പണ്ഡിതന്മാരായിരുന്നു. അവരുടെ ആ ഒരു പാണ്ഡിത്യവും അവരുടെ ആ ബുദ്ധിശക്തിയും എല്ലാം കണ്ടിട്ട് നവാബ് ഹുസൈൻ ഷാ എന്നുള്ള അന്നത്തെ ബംഗാളിന്റെ ഗവർണർ എന്ത് ചെയ്യുന്നു, അവരെ രണ്ടുപേരെയും തന്റെ ഗവൺമെന്റിന്റെ കീഴിൽ ജോലിക്കെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ രൂപ ഗോസ്വാമി അദ്ദേഹത്തിന്റെ ചീഫ് സെക്രട്ടറി ആയിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് കേൾക്കാനും കാണാനും ഇടയാകുകയും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിലേക്ക് അവർ ആകർഷിക്കപ്പെടുകയും ചെയ്തപ്പോൾ നവാബ് ഹുസൈൻ ഷായുടെ ജോലിയെല്ലാം രാജിവെച്ചിട്ട് അവർ പിന്നീട് രണ്ടുപേരും ചേർന്നിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ ആധ്യാത്മികമായിട്ടുള്ള ആ പ്രസ്ഥാനത്തിലേക്ക് അവർ മാറുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരായിട്ട് മാറുന്നു. അപ്പോൾ രൂപ ഗോസ്വാമി ആദ്യമായിട്ട് ചൈതന്യ മഹാപ്രഭുവുമായിട്ട് രാമകേളി എന്നുള്ള സ്ഥലത്ത് കണ്ടുമുട്ടുന്നു. പിന്നീട് അദ്ദേഹത്തിന് പ്രയാഗധാമിൽ വെച്ചിട്ട്, ഇപ്പോഴത്തെ ഉത്തർപ്രദേശിലെ പ്രയാഗധാമിൽ വെച്ചിട്ട് ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന് സ്വയം അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് ആ ഭഗവാനെ കുറിച്ചുള്ള ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം പ്രകാശനം ചെയ്യുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ ഹൃദയത്തിലേക്ക്, രൂപ ഗോസ്വാമിയുടെ ഹൃദയത്തിലേക്ക് ചൈതന്യ മഹാപ്രഭു സ്വയം ആ ആധ്യാത്മിക ജ്ഞാനത്തെ കൊടുക്കുകയാണ് ചെയ്തത്. ഭഗവാന്റെ രഹസ്യമായിട്ടുള്ള ആ അറിവിനെ അദ്ദേഹം പ്രദാനം ചെയ്യുന്നു. അദ്ദേഹം പൂജിച്ചിരുന്ന ഡേറ്റിയാണ്, വിഗ്രഹമാണ് ഗോവിന്ദജി, രാധാ ഗോവിന്ദജി. അദ്ദേഹം എഴുതിയിട്ടുള്ള കൃതികളാണ് ഉപദേശാമൃതം, ഭക്തിരസാമൃത സിന്ധു, വിദഗ്ധ മാധവ, ലളിത മാധവ മുതലായിട്ടുള്ള പുസ്തകങ്ങൾ. 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങളിൽ ഭക്തിയുത സേവനത്തിന്റെ പുരോഗതിക്കായിട്ടുള്ള നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ സ്വീകരിക്കണം, എന്തെല്ലാം നമ്മൾ ഉപേക്ഷിക്കണം മുതലായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു തരുന്നു. 4 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങളിൽ എങ്ങനെ സാധുക്കളുമായിട്ട് എന്ന് പറഞ്ഞാൽ ഭക്തന്മാരുമായിട്ട് എങ്ങനെ സത്സംഗത്തിൽ നമ്മൾ ഏർപ്പെടണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. 7 മുതൽ 8 വരെയുള്ള 2 ശ്ലോകങ്ങളിലൂടെ എങ്ങനെ നമ്മുടെ നാവിനെ പരിശീലിപ്പിക്കണം, നാവിനെയും മനസ്സിനെയും ഭഗവാന്റെ നാമം ഉച്ചരിക്കാനും അതുകൂടാതെ ഭഗവാന്റെ സ്മരണയിലേക്കും മനസ്സിനെയും നാവിനെയും എങ്ങനെ പരിശീലിപ്പിക്കണം എന്നുള്ള കാര്യം പറയുന്നു. 9 മുതൽ 11 വരെയുള്ള ശ്ലോകങ്ങളിൽ പരിശുദ്ധ ഭക്തന്മാർ, ഏറ്റവും ഉത്തമരായിട്ടുള്ള ഭക്തന്മാരെ കുറിച്ചും ഏറ്റവും ഉത്തമമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള സ്ഥലങ്ങൾ, ഭഗവാന്റെ ലീലകളെല്ലാം നടന്ന സ്ഥലങ്ങൾ, അവിടെ പോയി നമുക്ക് ഭജന ചെയ്യാൻ സാധിക്കുന്ന, ഭഗവാന്റെ ഭക്തിയിലേക്ക് നമ്മളെ ഉയർത്താൻ കഴിവുള്ള ആധ്യാത്മികമായിട്ടുള്ള ആ സ്ഥലങ്ങളെ കുറിച്ച് എല്ലാം രൂപ ഗോസ്വാമി വിശദീകരിക്കുന്നു. അപ്പോൾ 1-ാമത്തെ ശ്ലോകമാണ് വാചോവേഗം മനസഹ ക്രോധവേഗം ജിഹ്വാവേഗം ഉദരോപസ്ഥവേഗം ഏതാൻ വേഗാന്യോ വിഷഹേദധീരഃ സർവാമപി മാം പൃഥിവീം സ ശിഷ്യാത്. വാചോവേഗം, വാചോവേഗം എന്ന് പറഞ്ഞാൽ വാചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കിനെ വേഗം, വാക്കിന്റെ ത്വര, അതായത് സംസാരിക്കാനുള്ള ത്വര, ആസക്തി. ചിലരെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എപ്പോ നോക്കിയാലും സംസാരിച്ചു കൊണ്ടേയിരിക്കും, ഒന്ന് വിട്ട് അവർക്ക് സബ്ജക്റ്റുകൾ വന്നുകൊണ്ടേയിരിക്കും. സംസാരിക്കാനുള്ള ത്വര എന്ന് പറയും നമ്മൾ. പിന്നെയോ മനസ്സഹ ക്രോധവേഗം, മനസ്സിന്റെ ആവശ്യങ്ങൾ, മനസ്സിനും ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നു. മനസ്സിൽ പല പല പ്ലാനുകൾ, നമ്മൾ അറിയാതെ തന്നെ പല ചിന്തകളും വന്നു ചേരുന്നു. പിന്നെയോ ക്രോധവേഗം,
ക്രോധം വരാനുള്ള ത്വര. ചിലർക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നു, എന്തെല്ലാമോ വിളിച്ചു പറയുന്നു. ഇതെല്ലാം തന്നെ ആ ഒരു ക്രോധം വരാനുള്ള ഒരു ആഗ്രഹങ്ങളാണ്. ക്രോധം പുറത്ത് പ്രകടിപ്പിക്കുന്നതാണ് ചിലർ. പിന്നെ ജിഹ്വാവേഗം, നാവിന്റെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? വളരെ ഇഷ്ടപ്പെട്ട, നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാനുള്ള ആഗ്രഹം, ജിഹ്വയുടെ വേഗം, ത്വര, നാവിന്റെ ത്വര. പിന്നെ ഉദരോപസ്ഥ വേഗം, ഉദരത്തിന്റെയും ഉപസ്ഥ എന്ന് പറഞ്ഞാൽ ജനനേന്ദ്രിയത്തിന്റെയും ത്വരകൾ, അതിനുള്ള ആഗ്രഹങ്ങൾ. ഉദരത്തിന്, വയറ്റിന് പല വസ്തുക്കളെയും വയറ്റിലേക്ക് ആക്കാൻ കഴിക്കാനുള്ള ആഗ്രഹങ്ങൾ. പിന്നെ ജനനേന്ദ്രിയത്തിന്റെ ത്വര. ഏതാൻ വേഗാന്യോ വിഷഹേദ ധീരഹ, ഈ ത്വരകളെ എല്ലാം തന്നെ നിയന്ത്രിക്കാൻ സാധിച്ച ധീരൻ. ധീരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള വ്യക്തി. ഭഗവത്ഗീതയിലെ 2-ാമത്തെ അധ്യായത്തിലെ ഒരു ശ്ലോകത്തിൽ ഭഗവാൻ ധീരനെ കുറിച്ച് പറയുന്നുണ്ട്. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഹരേ കൃഷ്ണ. പുതിയതായിട്ട് ഉപദേശാമൃത ലെവൽ 3-യിൽ ചേർന്നവർ ആരെങ്കിലും പറയുമോ? ഭഗവത്ഗീതയിലെ 2-ാമത്തെ അധ്യായത്തിലെ ശ്ലോകം ധീരസ്തത്ര ന മുഹ്യതി എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. അറിഞ്ഞുകൂടാ. അല്ല, അതിന് മുമ്പിലത്തെ ശ്ലോകം മാതാജി. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്തത്ര ന മുഹ്യതി. അതായത് ശരീരം ബാല്യകാലത്തിൽ നിന്ന് യൗവനത്തിലേക്കും വാർദ്ധക്യത്തിലേക്കും എല്ലാം മാറിക്കൊണ്ടേയിരിക്കുകയാണ് ശരീരം. അതുപോലെ ജീവാത്മാവ് ശരീരം ക്ഷയിച്ചു കഴിയുമ്പോൾ ഉടുപ്പ് മാറുന്നത് പോലെ വേറൊരു ശരീരത്തിലേക്ക് മാറുന്നു, അത്രമാത്രം. അപ്പോൾ ശരീരം ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ ബാല്യകാലം മാറിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിഷമിക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ എല്ലാവരും നമ്മളെ വളരെയധികം ലാളിച്ചിരുന്നു. പക്ഷേ വലുതായി വരുംതോറും ലാളനകൾ കുറഞ്ഞു വന്നു. അപ്പോൾ എന്റെ ശരീരം വലുതായത് കൊണ്ടാണ് എനിക്ക് അച്ഛനമ്മമാരുടെ ലാളനകൾ കിട്ടാത്തത് എന്നെല്ലാം വിചാരിച്ചിട്ട് നമ്മൾ വിഷമിക്കുന്നില്ല. ശരീരം വളർന്നു വരുന്നോറും നമുക്കത് ഒരു അസഹ്യമായിട്ടോ ദുഃഖമായിട്ടോ ഒന്നും തന്നെ തോന്നുന്നില്ല. അതുപോലെ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നു, നമ്മൾ വിചാരിക്കുന്നു ഇത് സ്വാഭാവികമാണ്, ഇങ്ങനെയാണ് പ്രകൃതി, നമുക്കറിയാം. പക്ഷെ പിന്നെ എന്തുകൊണ്ട് ആ ശരീരം ഉപേക്ഷിച്ചിട്ട് ജീവാത്മാവ് പോകുമ്പോൾ എന്തിനായിക്കൊണ്ട് നമ്മൾ പിന്നീട് വിഷമിക്കുന്നു? ധീരൻ ഒരിക്കലും അതിൽ വിഷമിക്കുന്നില്ല. കാരണം അത് സ്വാഭാവികമായിട്ടുള്ള മാറ്റം തന്നെയാണ്. എങ്ങനെയാണോ ബാല്യത്തിൽ നിന്ന് ശരീരം വളർന്ന് യൗവനത്തിലേക്കും പിന്നീട് വാർദ്ധക്യത്തിലേക്കും കടക്കുന്നു, പിന്നീട് അതുപോലെ സ്വാഭാവികമായിട്ട് തന്നെയാണ് ശരീരം ക്ഷയിച്ചു പോകുന്നതും ജീവാത്മാവ് പുതിയ ഒരു ശരീരം സ്വീകരിക്കുന്നതും. ധീരൻ അതിൽ വിഷമിക്കുന്നില്ല. ധീരൻ എന്ന് പറയുമ്പോൾ ഇതുപോലെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും എല്ലാം നിയന്ത്രിക്കാനും ആധ്യാത്മികമായിട്ടുള്ള ആ ചര്യകളിൽ ഉറച്ചു നിൽക്കാനും ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനും കഴിഞ്ഞ ഒരാൾ, അദ്ദേഹമാണ് ധീരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ത്വരകളെ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ എന്തിന്റെയെല്ലാം, നാവിന്റെ, മനസ്സിന്റെ, വയറിന്റെ, അതുപോലെ ഉൽപാദനേന്ദ്രിയങ്ങളുടെ, ഇതിന്റെ എല്ലാം ത്വരകളെ അല്ലെങ്കിൽ ആസക്തികളെ, ആഗ്രഹങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരാൾ, ശാന്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ധീരൻ. അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിക്കുന്നു? സർവാം അപീമാം പൃഥിവീം സ ശിഷ്യാത്. അദ്ദേഹത്തിന് എവിടെ വേണമെങ്കിലും, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എവിടെ വേണമെങ്കിലും ശിഷ്യന്മാരെ സ്വീകരിക്കാനുള്ള യോഗ്യതയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഒരു ആചാര്യൻ എങ്ങനെയുള്ള ആളായിരിക്കണം? അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ക്രോധത്തെയും എല്ലാം നിയന്ത്രിക്കാൻ കഴിവുള്ള ആളായിരിക്കണം. അദ്ദേഹത്തിന് അനിയന്ത്രിതമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ, ഭൗതികമായ വിഷയങ്ങളിൽ ആസക്തിയുള്ള ഇന്ദ്രിയങ്ങളോ, നിയന്ത്രിക്കാൻ സാധിക്കാത്ത പല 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 ചിന്തകളും വന്നു ചേരുന്ന ഒരു മനസ്സോ, അനിയന്ത്രിതമായ കോപം വരുന്ന ഒരു സ്വഭാവമോ, അനിയന്ത്രിതമായിട്ട് ആഹാരം കഴിക്കണം എന്നുള്ള ആഗ്രഹമുള്ള ഒരു വ്യക്തിയോ,
അതുകൂടാതെ തന്റെ ജനനേന്ദ്രിയത്തിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയോ ആയിരിക്കരുത്. പിന്നെയോ ഇതിനെ എല്ലാത്തിനെയും നിയന്ത്രിച്ച് കൃഷ്ണാവബോധത്തിൽ ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് മാത്രം പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയായിരിക്കണം. അങ്ങനെയുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന് ലോകമെമ്പാടും ശിഷ്യരെ സ്വീകരിക്കാൻ യോഗ്യനാണ് എന്നാണ് ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് ഒരു ആചാര്യന്റെ യോഗ്യതകളെ കുറിച്ചാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരാൾ, അതായത് ഭഗവാനും ഭഗവത്ഗീതയിൽ ഉടനീളം നമ്മളെ പറഞ്ഞു മനസ്സിലാക്കിക്കുന്നു, നമ്മൾ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കണം എന്ന് 2-ാം അധ്യായം മുതൽക്ക് 18-ാമത്തെ അധ്യായം വരെ ഭഗവാൻ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ തുടരെ പറയുന്നത്? കാരണം അല്ല എന്നുണ്ടെങ്കിൽ ആന കുളിച്ച് കഴിഞ്ഞു വന്നാലും മണ്ണ് ദേഹത്ത് വാരിയിടുന്നത് പോലെ ആയിരിക്കും എന്നാണ് പ്രഭുപാദ ഇവിടെ പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സും ഒന്നും തന്നെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആധ്യാത്മികമായ പുരോഗതിക്ക് വേണ്ടിയിട്ട് എത്രമാത്രം പരിശ്രമിച്ചാലും അത് പൂർണ്ണമായിട്ടും വ്യർത്ഥമാണ്. കാരണം ഭൗതികതയോടുള്ള ആകർഷണം പിന്നെയും നമ്മളെ ഭൗതികതയിലേക്ക് വലിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഭഗവാൻ പറയുന്നു, ആരാണ്, ഭഗവാൻ 2-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ആരാണ് ആത്മജ്ഞാനം ലഭിച്ച, അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ പറയുന്നു, ആരാണ് ആത്മജ്ഞാനം ലഭിച്ച വ്യക്തി? ഭഗവാൻ പറയുന്നത്, ഉദാഹരണമായിട്ട് പറയുന്നത്, എങ്ങനെ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളിൽ ആസക്തി വരുമ്പോൾ ഒരു ആമ തന്റെ ഇന്ദ്രിയങ്ങളെ എങ്ങനെ അപകടം വരുമ്പോൾ തന്റെ തോടിനുള്ളിലേക്ക് അകത്തേക്ക് വലിച്ച് സുരക്ഷിതമാക്കി വെക്കുന്നു, അതുപോലെ തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതുപോലെ ഭൗതികമായ പ്രപഞ്ചത്തിൽ ജീവിക്കുകയാണെങ്കിലും ഭൗതികമായ ശരീരങ്ങൾക്ക് ഗുണങ്ങളുടെ സ്വാധീനം മൂലം പലതരത്തിലുള്ള പ്രകോപനങ്ങൾ അനുഭവിക്കേണ്ടി വന്നാലും ദൃഢനിശ്ചയത്തോടുകൂടി ആ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി അദ്ദേഹമായിരിക്കണം പരിശുദ്ധനായിട്ടുള്ള നമ്മുടെ ആചാര്യൻ എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിൽ നമ്മൾ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പരിശ്രമിക്കുന്നു, പക്ഷെ വീണ്ടും ഈ ഭൗതികതയുടെ വിഷയങ്ങളിലേക്കും നമ്മൾ ആകർഷിതരാകുന്നു. അതിൽ അർത്ഥമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് പരീക്ഷിത്ത് മഹാരാജാവ് ഭാഗവതത്തിലെ 6-ാമത്തെ സ്കന്ധത്തിൽ ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുന്നുണ്ട്, അതായത് ജനങ്ങൾ പാപകർമ്മങ്ങൾ ചെയ്യുന്നു, അതിന് പ്രതിവിധിയായിട്ട് എന്താണുള്ളത്? പാപകർമ്മങ്ങൾ ചെയ്യാതിരിക്കാനായിട്ട് എന്താണ് പ്രതിവിധിയുള്ളത്? പാപകർമ്മങ്ങൾ ചെയ്തു പോയി കഴിഞ്ഞാൽ വീണ്ടും പാപകർമ്മം ചെയ്യാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ ശുകദേവ ഗോസ്വാമി പറയുന്നു, ചെയ്ത പാപത്തിന് പ്രായശ്ചിത്തം ചെയ്യുക. പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞാൽ ആ ചെയ്ത പാപകർമ്മങ്ങളെല്ലാം അനുഭവിക്കാതിരിക്കാം. പക്ഷേ പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നു, അതിലൊരർത്ഥവുമില്ല. കാരണം ആനയുടെ കുളി വളരെ പ്രസിദ്ധമാണ്. കുളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആനയ്ക്ക് പുറത്തേക്ക് വരാനേ ഇഷ്ടമില്ല. അത്രമാത്രം മേല് മുഴുവനും വെള്ളം ഒഴിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഒരു തവണ കുളി കഴിഞ്ഞ് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആന എന്ത് ചെയ്യുന്നു? തന്റെ തുമ്പിക്കൈ കൊണ്ട് മണ്ണെല്ലാം എടുത്ത് മേലിൽ വാരിയിടുന്നു. അപ്പോൾ കുളിച്ചതിന്റെ ഫലം എന്താണ്? അതുപോലെയാണ് ഒരു പാപകർമ്മം ചെയ്ത വ്യക്തി പ്രായശ്ചിത്തം ചെയ്യുന്നത് എന്ന് പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നു. കാരണം എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പാപകർമ്മങ്ങൾ ചെയ്താലും അതിന്റെ പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞാലും വീണ്ടും അതേപോലെ തെറ്റ് ചെയ്യാനുള്ള പ്രവണതകൾ ഉണ്ടാകും. ഉദാഹരണമായിട്ട് ഉപദേശാമൃതത്തിൽ പ്രഭുപാദ പറയുന്നത്, ഒരു കള്ളൻ കള്ളൻ തെറ്റ് ചെയ്യുമ്പോൾ എവിടെയെങ്കിലും കക്കാൻ പോകുന്നതിന് മുൻപ് കേട്ട് കാണും. അതായത് കളവ് ചെയ്യുന്നത് തെറ്റാണ്, ഈ രാജ്യത്ത് അതിന് വളരെയധികം ശിക്ഷയുണ്ട്, പോലീസുകാർ അറിഞ്ഞാൽ ജയിലിൽ പിടിച്ചിടും. ചിലർ ആ പ്രസ്താവനകൾ കേൾക്കുന്നതോടുകൂടി തന്നെ പേടിച്ചിട്ട് കളവ് ചെയ്യാതിരിക്കും. ചിലർ എന്ത് ചെയ്യുന്നു? എന്നാലും അത് വകവയ്ക്കാതെ കളവ് ചെയ്യും. അങ്ങനെ ജയിലിലാക്കപ്പെട്ട് ശിക്ഷകൾ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് പേടിച്ചിട്ട് ആ ശിക്ഷകളുടെ പേടിയിൽ കളവ് ചെയ്യാതിരിക്കും. പക്ഷെ മൂന്നാമതൊരു കൂട്ടരുണ്ട്,
കളവ് ചെയ്യും, പോലീസുകാർ പിടിക്കും, അറസ്റ്റ് ചെയ്യും, തിരിച്ചു വിട്ടുകഴിഞ്ഞാൽ പുറത്തേക്ക് വിട്ടാൽ വീണ്ടും കളവ് ചെയ്യുന്നവർ. ഇതുപോലെ ആന കുളിച്ചു കഴിഞ്ഞു വന്നിട്ട് ദേഹത്ത് മണ്ണ് വിടുന്നത് പോലെ. അപ്പോൾ പരീക്ഷിത്ത് മഹാരാജാവ് പറയുന്നത് പ്രായശ്ചിത്തം എന്നുള്ളത് അതിന് ഒരു പരിഹാരമല്ല, പാപകർമ്മങ്ങൾ ചെയ്യാതിരിക്കാനുള്ള ഒരു പരിഹാരമല്ല. കാരണം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും അതുപോലെ തെറ്റ് ആവർത്തിക്കാനുള്ള പ്രവണതകൾ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പാപകർമ്മങ്ങൾ ചെയ്യാതിരിക്കാനുള്ള ഒരു പരിഹാരം എന്താണ്? ജ്ഞാനം സമ്പാദിക്കുക. അത് മാത്രമേ ഒരു വഴിയുള്ളൂ. ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം സമ്പാദിക്കുക. അതായത് നമ്മുടെ മനുഷ്യ ജന്മത്തിന്റെ ഉദ്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കുക. പരിശുദ്ധമായിട്ടുള്ള അറിവിലേക്ക് നമ്മൾ കടക്കുക. ആധ്യാത്മികമായ ജ്ഞാനത്തിലൂടെ മനുഷ്യ ശരീരത്തിന്റെ ഉപയോഗം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനു വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ അത് മാത്രമേ നമ്മുടെ പാപകർമ്മത്തിന്റെ ഫലങ്ങളെയും ഇല്ലാതാക്കുന്നുള്ളൂ, പാപകർമ്മം ചെയ്യാനുള്ള പ്രവണതകളെയും ഇല്ലാതാക്കുന്നുള്ളൂ. അതായത് പാപകർമ്മം ചെയ്യാതിരിക്കാൻ നമ്മളെ സഹായിക്കുന്നത് ഇതുപോലെയുള്ള ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം മാത്രമാണ്. കാരണം അത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ പരിശുദ്ധമാക്കുന്നു, ഭൗതികതയോടുള്ള ആകർഷണം ഇല്ലാതാക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം അത് ഈ ആധ്യാത്മിക ജ്ഞാനം സമ്പാദിക്കുന്നതിലൂടെ മാത്രമേ സാധ്യമാകുന്നുള്ളൂ. ആധ്യാത്മികമായ ജ്ഞാനം നമ്മൾ കരസ്ഥമാക്കുന്നതിലൂടെ ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ സാധിക്കുന്നതിലൂടെ നമുക്ക് ഭഗവത് ഭക്തിയുത സേവനത്തിലൂടെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നു. അത് ശാശ്വതമാണ്, അതൊരിക്കലും ക്ഷണികമല്ല. അത് വീണ്ടും നമ്മളെ ഭൗതികതയിലേക്ക് തള്ളിയിടുന്നില്ല. പിന്നെയോ ഭൗതികതയോടുള്ള വിരക്തി അല്ലെങ്കിൽ വൈരാഗ്യം വർദ്ധിപ്പിക്കാൻ ഈ ആധ്യാത്മിക ജ്ഞാനം നമ്മളെ സഹായിക്കും. അപ്പോൾ അതിൽ ഭക്തിയോഗമാണ് ഏറ്റവും എളുപ്പമായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഇനി ഈ 6 കാര്യങ്ങളെ കുറിച്ച് വാചോവേഗം, മനസാ ക്രോധവേഗം, ജിഹ്വാവേഗം, ഉദരോപസ്ഥവേഗം അതിനെക്കുറിച്ച് വിവരിക്കുകയാണ്. വാചോവേഗം, വാക്കുകളെ, നമ്മൾ സംസാരത്തെ എന്തുകൊണ്ടാണ് നിയന്ത്രിക്കണം എന്ന് പറയുന്നത്? വാക്കുകൾ നിയന്ത്രിതമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ 3 വിധത്തിലുള്ള തപസ്സിനെ കുറിച്ച് നമ്മൾ ഭഗവത്ഗീതയുടെ 17ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കുകയുണ്ടായി. ഏതൊക്കെയാണത് 3 വിധത്തിലുള്ള തപസ്യകൾ? ആരാണ് പറയുക? സാത്വികം, രാജസം, തമോഗുണം. ഇല്ല, അത് ഗുണങ്ങളാണ്. 3 വിധത്തിലുള്ള തപസ്യ ഭഗവത്ഗീതയുടെ 17ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നു. വാക്കുകളുടെ മനസ്സിന്റെ പ്രവൃത്തിയുടെ ശരീര വാങ് മനോ എന്നാണ് പറയുന്നത്. അതായത് ശരീരത്തിന്റെ തപസ്യ, വാക്കുകളുടെ തപസ്യ, പിന്നെ മനസ്സിന്റെ തപസ്യ. അതായത് ശരീരം കൊണ്ട് നമ്മൾ എങ്ങനെയാണ് തപസ്യ അനുഷ്ഠിക്കുന്നത്? ശരീരം കൊണ്ട് ഒരു ബ്രാഹ്മണനെ, ആചാര്യനെ, നമ്മുടെ മാതാപിതാക്കന്മാരെ, ഭഗവാനെ എല്ലാം നമസ്കരിക്കുകയും അവരെ സ്വീകരിക്കുകയും അവരെ ആദരിക്കുകയും ബ്രഹ്മചര്യം അനുഷ്ഠിക്കുകയും എല്ലാം ചെയ്തുകൊണ്ട് ശരീരത്തെ, കൂടാതെ പരിശുദ്ധിയോടുകൂടി, അതായത് ശരീരം എപ്പോഴും പരിശുദ്ധമാക്കി വെക്കുന്നതിലൂടെ നമുക്ക് ശരീരത്തിന്റെ തപസ്യ എന്ന് പറയുന്നു. അതുപോലെ വാങ്മയ തപസ്യ, വാക്കുകളുടെ തപസ്യ എന്നുള്ളത് സത്യം മാത്രം പറയുക, കളവൊരിക്കലും പറയരുത്. പിന്നെയോ സത്യം മറ്റുള്ളവർക്ക് അരോചകമാകുന്ന വിധത്തിൽ, മറ്റുള്ളവരെ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ ഒരിക്കലും പ്രയോഗിക്കരുത്. പിന്നെയോ നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് പ്രയോജനകരമാകുന്ന വിധത്തിൽ, അവരെ സന്തോഷിപ്പിക്കുന്ന വിധത്തിൽ നമ്മൾ പ്രയോഗിക്കണം. പിന്നെ ഒരു കാര്യം കൂടെ ഭഗവാൻ പറയുന്നുണ്ട്, വാങ്മയ തപസ്സിൽ നമ്മൾ എപ്പോഴും ആധ്യാത്മികമായിട്ടുള്ള ശ്ലോകങ്ങൾ അല്ലെങ്കിൽ വേദങ്ങളുടെ ഉച്ചാരണം, അത് നമ്മളുടെ വാക്കുകളെ
പരിശുദ്ധമാക്കുന്നു. അപ്പോൾ ഇതെല്ലാം തപസ്യ എന്ന് പറയുന്നത് നമ്മൾ സ്വയം ശരീരത്തിന്റെ തപസ്യ എന്നുള്ളത് ശരീരത്തെ പരിശുദ്ധമാക്കാനുള്ള, ശരീരത്തിലെ അംഗങ്ങളെ പരിശുദ്ധമാക്കാനുള്ള പ്രവൃത്തിയാണ്. അതുപോലെ വാക്കുകളുടെ തപസ്യ എന്നുള്ളത് നമ്മുടെ സംസാരത്തെ പരിശുദ്ധമായ സംസാരമാക്കി, നിർമ്മലമായ സംസാരമാക്കി മാറ്റാനുള്ള തപസ്യയാണ്. അതുപോലെ മനസ്സിന്റെ തപസ്യയും ഭഗവാൻ പറയുന്നുണ്ട്. മനസ്സിന്റെ തപസ്യ എങ്ങനെയാണ്? മനോനിയന്ത്രണം, ആത്മനിയന്ത്രണം, ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം, മൗനം മുതലായവയെല്ലാം ഭഗവാൻ പറയുന്നു. അതുപോലെ ഇവിടെ വാചോവേഗം എന്നുള്ളത് വാക്കുകളെ നമ്മൾ എപ്പോഴും ഉച്ചരിക്കാനുള്ള അല്ലെങ്കിൽ സംഭാഷണത്തിനുള്ള ത്വരയെ നമ്മൾ നിയന്ത്രിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം നമ്മൾ ഉപയോഗശൂന്യമായ നമുക്ക് ആത്മാവിന്, കാരണം നമ്മൾ എപ്പോഴും ഒരു മനുഷ്യജന്മം ലഭിച്ചു കഴിഞ്ഞാൽ ആത്മാവിന്റെ പരിശുദ്ധിക്കായി കൊണ്ടുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളും ചിന്തകളും എല്ലാമാണ് നമ്മൾ നടത്തേണ്ടത്. അത് മാത്രമേ നമ്മളെ ഉദ്ധരിക്കുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഉപയോഗശൂന്യമായ കാര്യങ്ങളെ കുറിച്ച് സംസാരിച്ച് നമ്മുടെ സമയം പാഴാക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് നാരദ മഹർഷി 1-ാമത്തെ അധ്യായത്തിൽ ഭാഗവതത്തിൽ വ്യാസദേവനോട് പറയുന്നുണ്ട്, ഇപ്പോഴത്തെ ജനങ്ങളുടെ സംസാരം എന്നുള്ളത് കാക്കകൾ കാ എന്ന് പറഞ്ഞുകൊണ്ട് കാക്കകൾ കൂട്ടമായിട്ട് വിളിക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവുന്നില്ല. കാക്കകൾ ഒരുമിച്ച് എല്ലാവരും കൂടെ കാക്കാന്ന് കൂട്ടിയിട്ട് അത് കുറെ അധികം ശബ്ദമുണ്ടാകുന്നു, എല്ലാവർക്കും ഇറിറ്റേഷൻ വരുന്നു എന്നല്ലാതെ അതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? അതുപോലെ പ്രഭുപാദ പറയുന്നു, തവള രാത്രി സമയത്ത് പോക്രാം എന്ന് കരഞ്ഞുകൊണ്ടേയിരിക്കും. അത് അതിന്റെ തന്നെ മരണത്തെ വിളിച്ചു വരുത്തുകയാണ്. കാരണം അതിന്റെ സംസാരം കേട്ടിട്ട് അടുത്തെവിടെയെങ്കിലും പാമ്പുണ്ടെങ്കിൽ വന്ന് അതിനെ വിഴുങ്ങുന്നു. അതുപോലെയാകുന്നു നമ്മൾ അനാവശ്യമായിട്ട് സംസാരിച്ച് നമ്മുടെ അധപ്പതനത്തിന് മാത്രമേ അത് വഴി തെളിയിക്കുന്നുള്ളൂ. അപ്പോൾ ഇപ്പോഴാണെങ്കിലോ ഉദാഹരണമായിട്ട് നമുക്ക് അനാവശ്യമായിട്ടുള്ള പുസ്തകങ്ങൾ, പത്രങ്ങൾ, TV, റേഡിയോ, ഇതിലെല്ലാമാണ് നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ളത്. അതിലെല്ലാം തന്നെ നമ്മളുടെ ആത്മാവിന്റെ പരിശുദ്ധിക്കായി കൊണ്ടുള്ള ഒരു കാര്യങ്ങളും പറയുന്നില്ല. എന്നാലും എല്ലാവരും അതിന്റെ പുറകെയാണ് പോകുന്നത്. അതിലൂടെ സമയം പാഴാക്കുന്നു. അപ്പോൾ ഭാഗവതത്തിൽ 1-ാമത്തെ സ്കന്ധത്തിലെ 5-ാമത്തെ അധ്യായത്തിൽ 10ഉം 11ഉം ശ്ലോകത്തിലാണ് ഈ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. പ്രപഞ്ചത്തെ മുഴുവനും പവിത്രമാക്കി തീർക്കുന്ന ഭഗവാന്റെ അപദാനങ്ങൾ വർണ്ണിക്കാത്ത വാക്കുകളെ, കാക്കകളുടെ ആ കാ എന്നുള്ള ശബ്ദം ഇതാണ് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാത്തവരുടെ ശബ്ദങ്ങളായിട്ടാണ് പറയുന്നത്. മഹാത്മാക്കൾ കാക്കകൾക്ക് കുളിക്കാനുള്ള സ്ഥലം പോലെ കരുതുന്നു. സർവഥാ പൂർണന്മാരായ മഹാന്മാർ ദിവ്യലോക നിവാസികളാകയാൽ അവർക്ക് ആ വാക്കുകളിൽ നിന്ന് ഒരാനന്ദവും ലഭിക്കുന്നില്ല. കാക്കകളുടെ കരച്ചിൽ കേട്ടാൽ നമുക്ക് എന്തെങ്കിലും സന്തോഷം തോന്നുമോ? ഒരിക്കലുമില്ല. എന്നാൽ ഒരു കുയിലിന്റെ കൂകൽ കേട്ടാലോ, കുയിലിന്റെ നമുക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. അതുപോലെ ഒരു സന്തോഷവും ജനിപ്പിക്കാത്തതാണ് അനാവശ്യമായിട്ടുള്ള ഉപയോഗശൂന്യമായ സംസാരങ്ങൾ. അതിനെ നമ്മൾ നിയന്ത്രിക്കണം എന്നാണ് ഇവിടെ 1-ാമത്തെ ശ്ലോകത്തിലൂടെ ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. കാരണം വാക്കുകളുടെ നിയന്ത്രണം ഇല്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെ കൂടുതൽ മനസ്സിനെ അത് ചപലമാക്കുന്നു. മനസ്സിൽ പല വിധത്തിലുള്ള പ്ലാനിങ്ങുകൾ നമ്മൾ നടത്തുന്നു. അതുപോലെ തന്നെ ഇതെല്ലാം കണക്റ്റഡ് ആണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ അധപ്പതനത്തിലേക്ക്, കൃഷ്ണാവബോധത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കുന്നില്ല. അപ്പോൾ വാക്കുകളുടെ തപസ്യ എന്നുള്ളത് സത്യം മാത്രം പറയുക, മറ്റുള്ളവർക്ക് ഉദ്വേഗം വരുത്താത്ത സംസാരം നമ്മൾ നടത്തണം. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന വിധത്തിലുള്ള, അവർക്ക് ആത്മീയമായിട്ടുള്ള ഉപദേശങ്ങൾ കൊടുക്കുന്ന വിധത്തിലുള്ള സംസാരങ്ങൾ നടത്തുക. കൂടാതെ നമ്മുടെ സംസാരത്തെ നമ്മൾ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്തുകൊണ്ട്. ആ നാവ് കൊണ്ട് തന്നെയാണ് നമ്മൾ നാമജപം ചെയ്യുന്നത്. അത് നമ്മളുടെ സംസാരത്തെ നിയന്ത്രിക്കാനും പരിശുദ്ധമാക്കാനും സാധിക്കുന്നു. ഇനി അടുത്തതായിട്ട് മനസ്സിന്റെ ത്വരയെ, മനസ്സിൽ പല വിധത്തിലുള്ള ചിന്തകളും വരുന്നതിനെ നമ്മൾ എങ്ങനെ നിയന്ത്രിക്കാം? മനസ്സാണ് രാജാവ്. പരിശുദ്ധമായ മനസ്സ് ശുദ്ധമായിട്ടുള്ള ഇന്ദ്രിയങ്ങളെ
നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അതും 6-ാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. അതായത് മനസ്സിനെ നമ്മുടെ മിത്രമാക്കാൻ പരിശ്രമിക്കുക. മനസ്സിനെ ഒരിക്കലും നമ്മുടെ ശത്രുവാകാനായിട്ട് ഇടവരുത്തരുത്. കാരണം മനസ്സ് മിത്രമായി കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ആധ്യാത്മിക പുരോഗതി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് മനസ്സിനെ നമ്മുടെ മിത്രമാക്കാൻ സാധിക്കുന്നത്? ഭഗവത് സ്മരണയിലൂടെ, ഭഗവാന്റെ ലീലകളെ സ്മരിച്ചുകൊണ്ട് സദാസമയവും ഭഗവാന്റെ ചിന്തകളിലൂടെ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നു. എന്നാൽ മനസ്സിനെ കൃത്രിമമായിട്ട് നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതോ അത് ഒരിക്കലും സാധ്യമല്ല. കാരണം മനസ്സിനെ അങ്ങനെ പെട്ടെന്നൊന്നും നിയന്ത്രിക്കാൻ സാധ്യമല്ല. അത് അർജുനൻ പറയുന്നുണ്ട്. കാരണം ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാധി ബലവദൃഢം എന്നാണ് അർജുനൻ പറഞ്ഞിരിക്കുന്നത്. ബലമാണ് മനസ്സ്, വളരെയധികം ശക്തിമത്താണ്. അത് കൊടുങ്കാറ്റിനെ പിടിച്ചു നിർത്താൻ നമുക്ക് സാധിക്കുമായിരിക്കാം, പക്ഷേ മനസ്സിനെ പിടിച്ചു നിർത്താൻ സാധ്യമല്ല എന്ന് അർജുനൻ തന്നെ പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കണമെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള ഭഗവാന്റെ ശക്തിയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ആ 2 വിധത്തിലുള്ള ശക്തിയാണ്. ആ ഭഗവത് ശക്തി ഭഗവാന്റെ സ്മരണയിലൂടെ നമുക്ക് സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ മനസ്സിൽ 2 വിധത്തിലുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നു എന്ന് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. എന്തൊക്കെയാണത്? ദുർബലമായ മനസ്സിന്റെ ക്ഷോഭങ്ങൾ, അവയെ പറ്റി 2 വിധത്തിലുള്ള ക്ഷോഭങ്ങളെ പറ്റി പറയുന്നു. ഒന്ന് അവിരോധ പ്രീതി, രണ്ടാമത്തേത് വിരോധയക്ത ക്രോധം എന്ന് പറഞ്ഞാൽ മനസ്സിൽ 2 വിധത്തിലുള്ള അറ്റാച്ച്മെന്റുകൾ. അതായത് അവിരോധ പ്രീതി എന്ന് പറയുമ്പോൾ അനിയന്ത്രിതമായിട്ടുള്ള എന്തിനോടെങ്കിലും നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തതായിട്ടുള്ള ആസക്തി, അത് മനസ്സിനെ ചഞ്ചലമാക്കുന്നു. രണ്ടാമതായിട്ട് നമ്മൾ വിചാരിക്കുന്ന കാര്യം, മനസ്സിൽ പ്ലാൻ ചെയ്തത് നടക്കാതെ വരുമ്പോൾ നിരാശയുണ്ടാകുന്നു മനസ്സിൽ. നമുക്കറിയാം ഡിപ്രഷൻ മനസ്സിന്റെ ഇപ്പോഴത്തെ സമയത്ത് വളരെയധികം ശക്തിമത്തായിട്ടുള്ള ഒരു കാര്യമാണ് ഡിപ്രഷൻ. ഡിപ്രഷൻ വരാതെ നോക്കണം എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അത് മനസ്സിലുണ്ടാകുന്ന ആ ചിന്തകളെ നമുക്ക് ശരിയായ വിധത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയാതെ വരുമ്പോൾ ഉണ്ടാകുന്ന മനസ്സിന്റെ നിരാശയാണ്. അപ്പോൾ അതിനെയെല്ലാം നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? കൃഷ്ണാവബോധം. ആ കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ സ്മരണയും സേവനങ്ങളും ചെയ്തുകൊണ്ട് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നു. ഇനി 3-ാമത്തേത് ക്രോധം. ക്രോധം വരാനുള്ള ഒരു ത്വര അല്ലെങ്കിൽ ആഗ്രഹം. എങ്ങനെയാണ് ക്രോധം, എപ്പോഴാണ് ക്രോധം ഉദിക്കുന്നത്, ക്രോധം എങ്ങനെ വരുന്നു എന്നെല്ലാം 3-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ 2-ാമത്തെ അധ്യായത്തിലും പറയുന്നുണ്ട്, 3-ലും പറയുന്നുണ്ട്. ആരാണ് പറയുക? ഭഗവത്ഗീതയിലെ കൂടാതെ 17-ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറയുന്നുണ്ട്. ക്രോധം എന്തിന്റെ ഒരു പ്രൊഡക്റ്റ് ആണ് എന്നാണ് ഭഗവാൻ പറയുന്നത് 3-ാമത്തെ അധ്യായത്തിൽ. ഹരേ കൃഷ്ണ. കാമം മൂലം ക്രോധം ഉണ്ടാകും. അതെ, അതെന്തിന്റെ പ്രൊഡക്റ്റ് ആണ്? കാമയേഷ ക്രോധയേഷ രജോഗുണ സമുദ്ഭവഃ എന്നാണ് ഭഗവാൻ. രജോ ഗുണത്തിന്റെ പ്രൊഡക്റ്റ് ആണ്. രജോ ഗുണത്തിന്റെ സ്വഭാവം എന്താണ് നമ്മൾ പഠിച്ചത്? രജോ ഗുണം, രജോ ഗുണത്തിലുള്ളവര് അത്യാർത്ഥി ഉള്ളവരായിരിക്കും. ചഞ്ചല മനസ്സായിരിക്കും. രജോ ഗുണത്തിലുള്ളവർക്ക് ചഞ്ചല മനസ്സ്. ചഞ്ചല മനസ്സ് ശരിയാണ്. പക്ഷെ രജോ ഗുണത്തിന്റെ പ്രധാനമായിട്ടുള്ള ആ ഒരു സ്വാധീനം എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള ആഗ്രഹം അല്ലെങ്കിൽ തൃഷ്ണ എന്നെല്ലാം പറയും. അതാണ് കാമം എന്ന് പറയുന്നത്. രജോ ഗുണത്തിന്റെ ഒരു സ്വാധീനത്തിലാണ് നമ്മുടെ മനുഷ്യരിൽ കാമം അല്ലെങ്കിൽ ഭൗതിക വസ്തുക്കളെ അനുഭവിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നത്. ആ ആഗ്രഹം സാധിക്കാതെ വരുമ്പോൾ അത് ക്രോധമായിട്ട് മാറുന്നു. 17-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത് 16-ാമത്തെ അധ്യായത്തിലാണ് ആസുരിക സ്വഭാവത്തെ കുറിച്ച് പറയുമ്പോൾ ഭഗവാൻ പറയുന്നത് ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനം ആത്മനഃ കാമയേഷ കാമ ക്രോധ ലോഭ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതിനെ തസ്മാദേതത്രയം ത്യജേത് എന്ന് ഭഗവാൻ പറയുന്നു.
ഈ മൂന്നിനെയും നമ്മൾ ഒഴിവാക്കണം. കാമം, ക്രോധം, ലോഭം, ഇത് മൂന്നും നമ്മളെ നരകത്തിലേക്ക് നയിക്കുന്നു. കാമം എന്നുള്ളത് ക്രോധമായിട്ട് മാറുന്നു. പിന്നീട് ആ കാമത്തെ സാധിപ്പിക്കാൻ വേണ്ടിയിട്ട് ലോഭം, അന്യായമായിട്ടും ധനം സമ്പാദിക്കാനുള്ള ആഗ്രഹം നമ്മിൽ വളർന്നു വരുന്നു. അപ്പോൾ ഭക്തന്മാർക്കും ക്രോധം വരില്ലേ എന്നെല്ലാം ചോദിച്ചേക്കാം. ശരിയാണ്, ഭക്തന്മാർക്കും ക്രോധം എന്നുള്ളത് ഭൗതികമായിട്ടുള്ള ഒരു സംഗതിയാണത്. അത് ശരീരത്തിൽ ഉണ്ടാകുന്നു. പക്ഷേ അതെങ്ങനെയാണ് നമ്മൾ പ്രകടിപ്പിക്കുന്നത്? ഉദാഹരണമായിട്ട് പറയുന്നത്, ഹനുമാൻ തന്റെ ക്രോധത്തെ, രാവണനോടുള്ള തന്റെ ക്രോധത്തെ ഹനുമാൻ എങ്ങനെ പ്രകടിപ്പിച്ചു? ലങ്കയെ ചുട്ടരിച്ചുകൊണ്ട്. പക്ഷെ അതൊരിക്കലും ഭൗതികമായിട്ടുള്ള സ്വാർത്ഥമായിട്ടുള്ള ക്രോധമായിട്ട്, അല്ലെങ്കിൽ തന്റെ കാമപൂർത്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള ക്രോധമായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല. പിന്നെയോ ആ ഹനുമാന്റെ ക്രോധം നമ്മൾ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ വളരെ പ്രശസ്തിയോടുകൂടി, ഹനുമാൻ വളരെയധികം പ്രശസ്തനായി ആ ക്രോധത്തോടുകൂടി, ലങ്കയെ ചുട്ടരിച്ചതോടുകൂടി. കാരണം ഭഗവാനെ സന്തോഷിപ്പിക്കാൻ, ഭഗവാന്റെ സേവകനായിട്ട് ആണ് ഹനുമാൻ അങ്ങനെ ചെയ്തത്. കാരണം ഹനുമാന് ആ സീതാദേവിയുടെ സങ്കടം കണ്ടിട്ട്, ശ്രീരാമന്റെ സങ്കടം കണ്ടിട്ട് നിസ്സഹായൻ, തനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ. ഈ രാവണനെ വേണമെങ്കിൽ പിടിച്ചു കെട്ടാനുള്ള കഴിവ് ഹനുമാൻ ഉണ്ടായിരുന്നു. എങ്കിലും ശ്രീരാമചന്ദ്രൻ വിലക്കുന്നു, സീതാദേവി വിലക്കുന്നു. അപ്പോൾ തന്റെ ക്രോധത്തെ, രാവണനോടുള്ള ക്രോധത്തെ എങ്ങനെയാണ് പ്രകടമാക്കിയത് ഹനുമാൻ? ആ ലങ്കാപുരിയെ മുഴുവനും കത്തിച്ചുകൊണ്ട്. അപ്പോൾ അതാണ് ശരിയായിട്ടുള്ള ക്രോധം, ആത്മീയമായിട്ടുള്ള ക്രോധം. ഭഗവാന്റെ പ്രീതിക്കായിക്കൊണ്ട്, ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുകയോ നമ്മളോട് നെഗറ്റീവായിട്ട് സംസാരിക്കുകയോ എല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ക്രോധം വരുന്നത് ശരിയായിട്ടുള്ള ക്രോധമായിരിക്കും. നേരെ മറിച്ച് നമ്മുടെ സ്വന്തം കാമപൂർത്തീകരണത്തിനായിക്കൊണ്ട് അത് സാധിക്കാതെ വരുമ്പോൾ എല്ലാം ഉണ്ടാകുന്ന ക്രോധം, അത് ഇവിടെ കൊടുത്തിരിക്കുന്നു. ആരോടെങ്കിലും നമ്മുടെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂടുള്ള കൽക്കരി കയ്യിലെടുത്താൽ എങ്ങനെയിരിക്കും? കാരണം അത്രമാത്രം അന്ധമാകുന്നു നമ്മുടെ കോപം എന്നാണ്. നമ്മളെ തന്നെ അത് നശിപ്പിക്കുന്നു. ചൂടുള്ള കൽക്കരി കയ്യിലെടുത്തുകൊണ്ട് നമ്മൾ ആരോടെങ്കിലും എവിടേക്കെങ്കിലും എറിയാൻ, കോപം കൊണ്ട് എറിയാൻ ശ്രമിച്ചാൽ നമ്മൾ തന്നെയാണ് അതിന്റെ ഫലം അനുഭവിക്കേണ്ടത്. അതുപോലെ ഭൗതികമായിട്ടുള്ള ക്രോധം എന്നുള്ളത് നമ്മളെ അധപതനത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ ആ ക്രോധത്തെയാണ് ഇവിടെ ഒരു നായ എന്നുള്ളത് ക്രൂരമായിട്ടുള്ള ഒരു മൃഗമാണ്. കാരണം നായ നമ്മുടെ വളരെയധികം അടുത്ത സുഹൃത്താണ് എന്നെല്ലാം പറയുമെങ്കിലും അതിന് അതിന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവില്ല. അതുകൊണ്ടാണ് അതിനെ കെട്ടിയിടുന്നത്. കാരണം എപ്പോൾ വേണമെങ്കിലും അത് ആക്രമിച്ചേക്കാം നമ്മളെ. അതിന്റെ കടി എന്നുള്ളത് വളരെയധികം പോയിസണസ് ആണ്. അപ്പോൾ അതിന് അതിന്റെ സ്വയം നിയന്ത്രിക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് അത് ഇവിടെ ഉദാഹരണമായിട്ട് പറയുന്നു. അപ്പോൾ ഇതിനെല്ലാത്തിനും പരിഹാരം എന്താണ്? ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് ആ ക്രോധത്തെ നമുക്ക് ഉപയോഗിക്കാം. അല്ലാതെ നമ്മുടെ സ്വന്തം പേഴ്സണൽ എന്തെങ്കിലും സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഒരിക്കലും ആ ക്രോധത്തെ ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത്. ഇനി നാവിന് ഭക്ഷ്യവസ്തുക്കളെ രുചിക്കാനുള്ള ആഗ്രഹമുണ്ട്. പരിഹാരം എന്താണ്? പല വിധത്തിലുള്ള ആഹാരങ്ങളും കഴിക്കാനുള്ള നാവിനുള്ള ആഗ്രഹത്തെ നമ്മൾ നിയന്ത്രിക്കണം. ശരീരത്തിന്റെ നിലനിൽപ്പിനായിക്കൊണ്ട് മാത്രം ആഹാരം സ്വീകരിക്കുക. അപ്പോൾ എങ്ങനെ ആ നാവിന്റെ ആഗ്രഹത്തെ, തൃഷ്ണയെ നമുക്ക് നിയന്ത്രിക്കാം? ഭഗവാന്റെ പ്രസാദം മാത്രം കഴിക്കുക എന്നുള്ള ഒരു തീരുമാനം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് നമ്മുടെ നാവിന്റെ ആഗ്രഹത്തെ നമുക്ക് നിയന്ത്രിക്കാം എന്നാണ് പറയുന്നത്. ലളിതമായിട്ടുള്ള സാത്വികമായിട്ടുള്ള ഭക്ഷണം ഭഗവാന് നിവേദിച്ച് ആ പ്രസാദം നമ്മൾ സ്വീകരിക്കുക. അങ്ങനെ ആ യുക്താഹാര വിഹാരസ്യ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ആ യുക്ത ആഹാരവും വിഹാരവും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരം നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ആധ്യാത്മികമായിട്ടുള്ള ഉന്നതിക്ക് നമ്മളെ സഹായിക്കുന്ന സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. കൂടാതെ അവ ഭഗവത് പ്രസാദവുമായിരിക്കണം. അപ്പോൾ അങ്ങനെ നമ്മുടെ നാവിന്റെ അനിയന്ത്രിതമായിട്ടുള്ള ആഗ്രഹത്തെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ 6 തരത്തിലുള്ള രുചി ഉണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. ഏതൊക്കെയാണ് എന്ന് പ്രഭുപാദ എഴുതിയിട്ടില്ല, ഞാനും അത് പഠിച്ചില്ലായിരുന്നു. അപ്പോൾ അതിലേതെങ്കിലും ഒന്നിൽ നമ്മൾ ആകൃഷ്ടരായിരിക്കും. ചിലർക്ക് മധുരമായിരിക്കും കൂടുതൽ ഇഷ്ടം, ചിലർക്ക് എരിവായിരിക്കും. അങ്ങനെ അതിൽ നമ്മൾ ആസക്തരാകുന്നു. അതിനെ നമ്മൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറയുന്നു. അങ്ങനെ നാവിന്റെ ആഗ്രഹം മൂലം തന്നെയാണ് ചിലർ മാംസാഹാരങ്ങൾക്ക് അത്യധികമായിട്ട് ആഗ്രഹിക്കുന്നതും. അതെല്ലാം തന്നെ നമ്മളെ അധപ്പതനത്തിലേക്കാണ് നയിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട് എന്നിവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. അതായത് ബാലന ഘായിബേ ആര ബാലന പാരിഭേ എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ആഡംബരമായിട്ട് വസ്ത്രധാരണം ധരിക്കരുത്, പിന്നെയോ രുചികരങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങൾ അനുഭവിക്കാനുള്ള ആഗ്രഹവും ഉണ്ടാകരുത്. അത് രണ്ടും നമ്മൾ നിയന്ത്രിക്കണം. കാരണം അത് രണ്ടും, ഒന്ന് നമ്മുടെ ശരീരത്തെ ആകർഷിക്കുന്നു, രണ്ടാമത്തേത് നമ്മുടെ നാവിനെ ആകർഷിക്കുന്നു എന്നാണ് പറയുന്നത്. കൂടാതെ ആ നാവിന്റെ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഏകാദശി വ്രതം, ജന്മാഷ്ടമി പോലുള്ള ദിവസങ്ങളിൽ ഉപവാസം കഴിക്കുന്നത് നമ്മുടെ നാവിനെയും ഉദരത്തിനെയും നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി അഞ്ചാമതായിട്ട് ഉദരം, വയറിനെ നമ്മൾ എങ്ങനെയാണ്, വയറിന് അമിതമായിട്ട് ഭക്ഷണം, കാരണം നാവിന് പല രുചികരമായിട്ടുള്ള വസ്തുക്കളെ രുചിച്ചു നോക്കാനുള്ള ആഗ്രഹമാണ് ഉണ്ടാകുന്നത്. പക്ഷെ വയറിനാണെങ്കിലോ നമ്മൾ എത്രമാത്രം ആഹാരം കഴിച്ചാലും ഇനിയും വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നത് വയറിനാണ്. വയറ് നിറഞ്ഞു എന്ന് നമുക്ക് ഒരിക്കലും തോന്നുന്നില്ല. രുചികരമായ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ വയറ് നിറഞ്ഞു, ഇനി മതി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരിക്കലും തോന്നുന്നില്ല. അതാണ് വയറിന് അനിയന്ത്രിതമായിട്ട് അമിതമായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ആ ആഗ്രഹം. അത് നമുക്ക് രോഗങ്ങൾ വലിച്ചു വരുത്തുന്നു. അപ്പോൾ ജീവിക്കാൻ വേണ്ടിയിട്ട് മാത്രം ആഹാരം കഴിക്കുക, അല്ലാതെ കഴിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കുക എന്നുള്ളതല്ല നമ്മുടെ വ്രതം. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഏകാദശിക്കും ഉത്സവങ്ങൾക്കും എല്ലാം തന്നെ നമ്മൾ ഉപവാസം നോക്കുന്നത് വയറിന്റെ ഈ അനിയന്ത്രിതമായിട്ടുള്ള ആഹാരം കഴിക്കാനുള്ള ആഗ്രഹത്തെ നിയന്ത്രിക്കാനായിട്ട് നമ്മളെ സഹായിക്കും എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് ജനനേന്ദ്രിയം. അപ്പോൾ ഇത് മൂന്നും ഒരേ ലൈനിൽ നിൽക്കുന്നു. നാവ്, വയറ്, ജനനേന്ദ്രിയം, ഇത് മൂന്നും ഒരേ ലൈനിൽ നിൽക്കുന്നു. അപ്പോൾ നാവിനെ നിയന്ത്രിച്ചാൽ, നാവിനെ എങ്ങനെ നിയന്ത്രിക്കുന്നത്? ഭഗവാന്റെ പ്രസാദം കഴിച്ചും ഭഗവാന്റെ നാമജപം ചെയ്തിട്ടും നമ്മുടെ വാക്കുകളെയും നമ്മുടെ ആഹാരം കഴിക്കാനുള്ള ആഗ്രഹത്തെയും രണ്ടിനെയും നമുക്ക് നിയന്ത്രിക്കാം. അതുവഴി ഭഗവാന്റെ പ്രസാദം കഴിച്ച് നമ്മുടെ വയറിനെയും നിയന്ത്രിക്കാം. അങ്ങനെ ജനനേന്ദ്രിയത്തെയും നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. കാരണം മൂന്നും ഒരേ ലൈനിൽ തന്നെ നിൽക്കുന്നു. അപ്പോൾ ജനനേന്ദ്രിയത്തെ നിയന്ത്രിക്കുന്നത് എങ്ങനെ? കൃഷ്ണാവബോധത്തിലുള്ള കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ അതിനെ ഉപയോഗിക്കുക, അല്ലാതെ അനിയന്ത്രിതമായിട്ട് നമ്മൾ അതൊന്നും തന്നെ ഉപയോഗിക്കരുത്. എങ്ങനെയാണോ നാവ് സംസാരം അനിയന്ത്രിതമാക്കരുത്, ആഹാരം കഴിക്കുന്നത് അനിയന്ത്രിതമാക്കരുത് എന്ന് പറയുന്നത്, അതുപോലെ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും അത് ബാധകമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം എന്നീ 6 കാര്യങ്ങളിൽ നിയന്ത്രണം സാധിച്ചിട്ടുള്ളവനാണ് സ്വാമി അഥവാ ഗോസ്വാമി എന്നാണ് പറയുന്നത്. സ്വാമി എന്ന വാക്കിന് അധിപൻ അല്ലെങ്കിൽ യജമാനൻ എന്നാണ് അർത്ഥം. ഗോസ്വാമി എന്ന വാക്കിന് ഗോക്കളുടെ അഥവാ ഇന്ദ്രിയങ്ങളുടെ യജമാനൻ, അതായത് ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാൻ സാധിച്ച വ്യക്തിയാണ് ഗോസ്വാമി എന്ന് പറയുന്നത്. അല്ലാതെ വെറുതെയുള്ള ഒരു വാക്കല്ല ഗോസ്വാമി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ദ്രിയങ്ങളുടെ അധിപൻ എന്നാണ് അതിന്റെ അർത്ഥമായിട്ട് ഇവിടെ പറയുന്നത്. അല്ലാതെ ഇന്ദ്രിയങ്ങളുടെ ദാസനായിട്ടുള്ള വ്യക്തിയെ ഗോദാസൻ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ഗോസ്വാമിയാകാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. നമ്മുടെ ഇന്ദ്രിയങ്ങളെ മുഴുവനും നിയന്ത്രിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. ഇനി പൊതുവായിട്ടുള്ളത് എന്താണ്? അനിയന്ത്രിതമായിട്ട് ഒന്നിനെയും നമ്മൾ അങ്ങനെ അഴിച്ചുവിടുന്നത് പോലെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ, ശരീരത്തെ നമ്മൾ പൊതുവായിട്ട് ഒരു തേര് പോലെ നമ്മൾ കരുതുന്നു. ആ തേരിനുള്ളിൽ യാത്ര ചെയ്യുന്ന ജീവാത്മാവാണ്
ആ വ്യക്തി ശരീരം ഒരു തേരാണെങ്കിൽ ആ തേരിനുള്ളിൽ യാത്ര ചെയ്യുന്ന വ്യക്തിയാണ് ജീവാത്മാവ്. അപ്പോൾ ആ തേരിനെ നയിക്കുന്ന 5 കുതിരകളാണ് നമ്മുടെ 5 ഇന്ദ്രിയങ്ങളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ 5 ഇന്ദ്രിയങ്ങൾ അനിയന്ത്രിതമായിട്ട് അവയെ നമ്മൾ മനസ്സും ബുദ്ധിയും കൊണ്ട് നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ, കടിഞ്ഞാൺ ഉപയോഗിച്ച് കുതിരകളെ നിയന്ത്രിച്ചില്ലെങ്കിൽ അവയ്ക്ക് തോന്നുന്ന വഴിയിലേക്ക് ആ രഥത്തെ തേരിനെ കൊണ്ടുപോകുന്നു. അതുപോലെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ മനസ്സാകുന്ന കടിഞ്ഞാൺ കൊണ്ട് ബുദ്ധി ഉപയോഗിച്ച് നിയന്ത്രിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അനധികൃതമായിട്ട് ഒന്നിനെയും നമ്മൾ ഉപയോഗിക്കരുത്. അപ്പോൾ ഇന്ദ്രിയങ്ങൾ, ഏതെങ്കിലും ഒരു ഇന്ദ്രിയങ്ങൾക്ക് ഒരു ഇന്ദ്രിയ വിഷയത്തിൽ താല്പര്യം വന്നു കഴിഞ്ഞാൽ അത് മറ്റുള്ള എല്ലാ ഇന്ദ്രിയങ്ങളെയും തരം താഴ്ത്തുന്നു, അല്ലെങ്കിൽ അതിലേക്ക് ആസക്തി വളർത്തുന്നു. ഉദാഹരണമാണ് ഇവിടെ അജാമിളന്റെ കഥ. അജാമിളന് ബ്രാഹ്മണീയ സ്വഭാവമായിരുന്നു. അജാമിളൻ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവനാണ്. തന്റെ ഇന്ദ്രിയങ്ങളെ എല്ലാം തന്നെ നിയന്ത്രിച്ച് ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. എങ്കിലും ഒരു ഭഗവാന്റെ പരീക്ഷണം എന്ന പോലെ ഒരു സമയത്ത് ഒരു സീൻ കാണാൻ ഇടയാകുന്നത് കണ്ണുകൊണ്ട് കണ്ടതാണ്. അപ്പോൾ ആ ഒരു ഇന്ദ്രിയം മാത്രമേ അപകടത്തിൽപ്പെട്ടുള്ളൂ. ചെവിയോ നാക്കോ വയറോ ഒന്നും തന്നെ അപകടത്തിൽപ്പെട്ടില്ല. പക്ഷെ കണ്ണിന് ആ ഒരു കാഴ്ച അത് അജാമിളനെ പിടിച്ചുലയ്ക്കുന്നു. അത് അനിയന്ത്രിതമായിട്ട് അജാമിളന്റെ ജീവിതത്തെ തന്നെ അധപതനത്തിന് ഇടയാക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഏതെങ്കിലും ഒരു ഇന്ദ്രിയം മാത്രം മതി. എല്ലാ ഇന്ദ്രിയങ്ങളും കൂടെ ഒരുമിച്ച് ഏതെങ്കിലും ഭൗതിക വിഷയങ്ങളിൽ ആസക്തിയിലേക്ക് നീങ്ങണമെന്നില്ല. ഏതെങ്കിലും ഒരു ഇന്ദ്രിയം അനിയന്ത്രിതമായിട്ട് നമ്മളെ വലയ്ക്കുകയാണെങ്കിൽ കൂടെ നമ്മൾ അതിനെ നിയന്ത്രിക്കാൻ പരിശ്രമിക്കണം. കാരണം അത് നമ്മളെ ആത്മീയ ജീവിതത്തിൽ നിന്ന് തരം താഴ്ത്താനായിട്ട് ഇടവരും. കാരണം ഇവിടെ പറയുന്നത് 5 തരത്തിലാണ് നമ്മളുടെ ആ ഒരു അധപതനം ഉണ്ടാകുന്നത്. കാരണം നമ്മൾ ചിന്തിക്കുന്നതാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതാണ് നമ്മുടെ സ്വഭാവത്തെ രൂപീകരിക്കുന്നത്. അത് നമ്മുടെ ശീലമായിട്ട് മാറുന്നു. അതുകൊണ്ട് നമ്മുടെ ചിന്തകൾ, മനസ്സിൽ രൂപപ്പെടുന്നതാണ് ചിന്തകൾ. അപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കണമെങ്കിൽ ആദ്യം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. കാരണം മനസ്സിനേക്കാൾ ശക്തി കുറഞ്ഞതാണ് ഇന്ദ്രിയങ്ങൾ. അപ്പോൾ ഭൗതികമായ വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങൾക്ക് ആസക്തി വരാതെ നമ്മൾ നിയന്ത്രിക്കുകയാണെങ്കിൽ, എങ്ങനെ നിയന്ത്രിക്കണം? ആ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ മനസ്സിനെയും മനസ്സിൽ വരുന്ന ചിന്തകളെയും നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നു. അങ്ങനെ നമ്മുടെ സ്വഭാവത്തെ സാത്വിക സ്വഭാവത്തിലേക്ക് നമുക്ക് ഉയർത്താൻ സാധിക്കുന്നു. അത് നമ്മുടെ ശീലമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുന്നു. അങ്ങനെ സാത്വിക സ്വഭാവം നമ്മുടെ ശീലമാകുമ്പോൾ നമ്മൾ പിന്നീട് രാജസികത്തിലോ താമസികത്തിലോ വഴുതി വീഴുന്നില്ല. അതിനു വേണ്ടിയിട്ട് കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ നീങ്ങേണ്ടതാണ്. അപ്പോൾ അത് അങ്ങനെ കൃഷ്ണാവബോധത്തിലൂടെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിലൂടെ ഉപയോഗിക്കുന്നത്, ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ അടിച്ചമർത്തുകയല്ല ചെയ്യുന്നത്. പിന്നെയോ അവയെ നമ്മൾ ഉത്കൃഷ്ടമായ ഒരു രുചിയിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. അങ്ങനെ ആർക്കാണോ ഈ വേഗങ്ങളെ, ഈ ത്വരകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്, അദ്ദേഹം ഒരു ധീരനാണ് എന്ന് പറയുന്നു. അങ്ങനെയുള്ള വ്യക്തിക്ക് ഈ ലോകത്തിൽ എവിടെ സഞ്ചരിച്ചാലും അദ്ദേഹത്തെ ഒന്നും തന്നെ ബാധിക്കുന്നില്ല, അലട്ടുന്നില്ല. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾക്ക് ഒരിക്കലും വഴിതെറ്റുകയില്ല. എവിടെയും ശിഷ്യന്മാരെ സ്വീകരിക്കാനുള്ള യോഗ്യത അദ്ദേഹത്തിനുണ്ട്. കാരണം അദ്ദേഹം ഒരിക്കലും അധപ്പതിക്കില്ല എന്നാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടോ? ഇല്ല എന്നുണ്ടെങ്കിൽ സിബി മാതാജി പ്രസന്റേഷൻ വായിക്കുമോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, വായിക്കാം. വായിക്കും.
എന്തായിരുന്നു മാതാജിയുടെ സബ്ജക്റ്റ്? ഹരേ കൃഷ്ണ. എന്റെ സബ്ജക്റ്റ് ഭഗവത്ഗീത 9-ാം അധ്യായത്തിൽ 4 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളുടെ സംസ്കൃത പദങ്ങൾ, പ്രഭുപാദരുടെ ഭാവാർത്ഥങ്ങൾ, സാമ്യങ്ങൾ എന്നിവ പരാമർശിച്ച് ഭൗതിക ലോകവുമായുള്ള കൃഷ്ണന്റെ ബന്ധം വിവരിക്കുക. മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ പദാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരും ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ വിഘ്നനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാനദാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജൽപദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പാഞ്ചാകൽപതരൂപ്യശ്ച കൃപാസിന്ധുഭ്യേ ഗജാപതിദാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിനിധി നാമ്നേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത 9-ാം അധ്യായം 4-ാം ശ്ലോകം മുതൽ 10-ാം ശ്ലോകം വരെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ ഭൗതിക ലോകവുമായി ഭഗവാൻ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഭഗവാൻ തന്റെ അചിന്ത്യ അഭേദമായിട്ടുള്ള ഇഹലോക ബന്ധം അല്ലെങ്കിൽ മർത്യലോകമായിട്ടുള്ള ഭഗവാന്റെ ബന്ധത്തെ കുറിച്ച് പറയുകയാണ്. അചിന്ത്യ ഭേദ അഭേദ, അതായത് ഒരേ സമയം അത് അചിന്ത്യമാണ്, അതേപോലെ തന്നെ ഭേദവും അഭേദവുമായിട്ടുള്ള ആ ബന്ധത്തെയാണ് പറയുന്നത്. മയാ തദമിദം സർവം ജഗദവ്യക്തമൂർത്തിന മസ്ഥാനി സർവഭൂതാനി ചാഹം തേഷ്വസ്ഥിത. പ്രപഞ്ചമെമ്പാടും ഭഗവാൻ അവ്യക്തമൂർത്തിയായി വ്യാപിച്ചിരിക്കുന്നു. സർവഭൂതങ്ങളും ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു. ഭഗവാൻ ഒന്നിലും സ്ഥിതി ചെയ്യുന്നില്ല. അവ്യക്തമൂർത്തിന എന്നുള്ളത് ഭഗവാന്റെ സാന്നിധ്യത്തെ കുറിച്ച് പറയുന്നു. നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് ആ സാന്നിധ്യം ഗോചരമല്ല. കേൾക്കാനോ കാണാനോ സ്പർശിക്കുവാനോ ഗന്ധത്തിലൂടെയോ ഒന്നും പറ്റില്ല. പിന്നെയോ മനസ്സിലാക്കണമെങ്കിൽ ഭക്തി രസാമൃത സിന്ധുവിൽ ശ്രീ രൂപ ഗോസ്വാമി പറയുന്നു, അത ശ്രീകൃഷ്ണ നാമാദി ന ഭവേത് ഗ്രാഹ്യമിന്ദ്രിയേ സേവോന്മുഖേഹി ജിഹ്വാദൗ സ്വയമേവാസ്ഫുരത്യത. അതായത് ഭഗവാന്റെ നാമരൂപ ഗുണലീലകൾ നമ്മുടെ ഇന്ദ്രിയങ്ങളും കൊണ്ട് ഗ്രഹിക്കാൻ കഴിയില്ല. പിന്നെ എങ്ങനെ ഗ്രഹിക്കാൻ സാധിക്കും? സേവോന്മുഖേഹി ജിഹ്വാദൗ, സേവ കൊണ്ട്, നാവുകൊണ്ട് തുടങ്ങുന്ന സേവനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാവുകൊണ്ട് ഉച്ചരിക്കുന്ന ഭഗവത് നാമങ്ങൾ കൊണ്ട്. സ്വയമേവ സ്ഫുരത്യത, അപ്പോൾ അത് സ്വയം സ്ഫുരിക്കുന്നു. അപ്പോൾ ആ വിശ്വാസം നമ്മൾക്കുണ്ടാവണം. എങ്കിൽ മാത്രമേ അപരാധങ്ങൾ ഒഴിഞ്ഞ് ഭഗവത് നാമം ഉരുവിടാൻ കഴിയൂ. അങ്ങനെ ആയാൽ മാത്രമേ ഭഗവാന്റെ നാമരൂപ ഗുണലീലകൾ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അതിലൂടെ മാത്രമേ എപ്രകാരമാണ് കൃഷ്ണൻ എല്ലാറ്റിലും വ്യാപിച്ചു കിടക്കുന്നത് എന്ന് അറിയാൻ കഴിയൂ. എല്ലാം ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്, എങ്കിലും ഭഗവാൻ അവയിലല്ല. സൂര്യപ്രകാശവും സൂര്യനും പോലെ ഒരിക്കലും വേർതിരിക്കാൻ പറ്റില്ല. അതുപോലെ ഭഗവാന്റെ ശക്തി പ്രഭാവത്താലാണ് എല്ലാം നിലനിൽക്കുന്നത്. ഇവിടെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാനായി ശ്രീ പ്രഭാത്ജി ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഒരു രാജാവ് ഭരണകൂടത്തിന്റെ തലവനാണ്. എല്ലാ വകുപ്പുകളും അദ്ദേഹത്തിന്റെ അധികാരത്തിൽ നിലകൊള്ളുന്നു. പക്ഷെ ഓരോ വിഭാഗത്തെയും രാജാവ് സ്വയം കൈകാര്യം ചെയ്യും എന്നുള്ള ധാരണ ശരിയല്ല. അതുപോലെ ഭഗവാന്റെ വിവിധ ശക്തികളുടെ വികിരണം വഴിയായി അദ്ദേഹം എവിടെയും സന്നിഹിതനാണ്. നജമസ്താനി ഭൂതാനി പശ്യമേരോ യോഗമൈശ്വര്യം ഭൂതപ്രിന്നച ഭൂതസ്ഥ മമാത്മാ ഭൂതഭാവന. ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് സൃഷ്ടിജാലങ്ങൾ ഒന്നും ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നില്ല. ഭഗവാന്റെ യോഗശക്തിയിൽ സർവ്വഭൂതങ്ങളും പരിപാലിക്കപ്പെടുന്നു. സർവ്വവ്യാപിയായ ഭഗവാൻ പ്രപഞ്ചത്തിന്റെ അംശമല്ല, മറിച്ച് ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉദ്ഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ച 4-ാം ശ്ലോകവുമായി എതിരായിട്ടാണ് ഈ ശ്ലോകം പറയുന്നതെന്ന് തോന്നാം. അതായത് കഴിഞ്ഞ ശ്ലോകത്തിൽ എല്ലാം ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞു, ഇതിൽ പറയുന്നു ഒന്നും ഭഗവാനിൽ ഇല്ല എന്ന്. എല്ലാം ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അസംഖ്യം ഭൂലോകങ്ങളെ അല്ലെങ്കിൽ ബ്രഹ്മാണ്ഡങ്ങളെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുകയല്ല ഭഗവാൻ. എന്നാൽ ഈ ബ്രഹ്മാണ്ഡങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കുന്നത് ഭഗവാന്റെ ശക്തിയാലാണ്. ഭഗവത് ശക്തി അചിന്ത്യമാണ്. ആ ശക്തിയാണ് എല്ലാം നിലനിർത്തി പോരുന്നത്. എന്നാൽ ഭഗവാൻ അതിൽ നിന്നെല്ലാം
വ്യത്യസ്തനാണ്. ഇതാണ് ഭഗവാന്റെ അചിന്ത്യമായ ഐശ്വര്യം. സൂര്യൻ ശരിയായ സമയത്ത് ഉദിക്കുന്നു, അസ്തമിക്കുന്നു, ചന്ദ്രൻ ഉദിക്കുന്നു. അങ്ങനെ പ്രകൃതിയിൽ നമ്മൾ കാണുന്നതും കാണാത്തതുമായ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് ഭഗവാന്റെ ശക്തിയിൽ മാത്രമാണ്. ആ ഭഗവാൻ ചെയ്യുന്നതോ വെറുതെ ഓടക്കുഴലും മൂതി ഗോപന്മാരോടൊപ്പം ആസ്വദിക്കുന്നു. ആ കൃഷ്ണനാണ് സകല പ്രപഞ്ചങ്ങളുടെയും അധികാരി. അവയെ സൃഷ്ടിക്കുന്നത്, നിലനിർത്തുന്നത്, രക്ഷിക്കുന്നത്, അവസാനം നശിപ്പിക്കുന്നതും ഭഗവാന്റെ ശക്തി തന്നെ. ഇതാണ് ഭഗവാന്റെ യോഗം ഐശ്വര്യം. ഭഗവാൻ ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചാൽ മതി, അത് നമുക്ക് ഊഹിക്കാൻ കൂടി സാധിക്കാത്ത തരത്തിൽ ഭംഗിയായിരിക്കും. നമുക്കറിയാം, ഭഗവാൻ ഒരു രാത്രി ആലോചിച്ചു മധുരാവാസികൾക്ക് കൂടുതൽ ഭംഗിയുള്ളതും സുരക്ഷിതമായ ഒരു ഇടം വേണമെന്ന്. ആ രാത്രി തന്നെ കടലിനു നടുവിൽ ദ്വാരകയുണ്ടായി. മധുരാവാസികൾ രാവിലെ കണ്ണു തുറക്കുമ്പോൾ കമനീയമായ സുന്ദരമായ ആ സിറ്റിയിൽ കൊട്ടാരങ്ങളും രമ്യഹർമ്മ്യങ്ങളും അവർക്ക് അചിന്ത്യമായിരുന്നു. അത്രയ്ക്കും അവർ അമ്പരന്നു പോയി. ഭഗവാൻ ഒന്ന് ചിന്തിച്ചതേ ഉള്ളൂ. ഇതാണ് ഭഗവാന്റെ യോഗശക്തി. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഭഗവാന്റെ ശക്തി. ഭഗവാനാണ് എല്ലാറ്റിന്റെയും ക്രിയേറ്റർ, മെയിൻറ്റെയിനർ ആൻഡ് ഡിസ്ട്രോയർ. എന്നാൽ ഭഗവാൻ ഒന്നിലും ഇല്ലതാനും. കൃഷ്ണനെ നമ്മൾ വിചാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മധുരമായ ലീലകളും എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയം പിടിച്ചെടുക്കുന്ന ആകർഷണീയതയും ഉള്ള ഈ ഭഗവാൻ തന്നെയാണ് എല്ലാറ്റിന്റെയും സൃഷ്ടികർത്താവ്. എല്ലാം നിലനിർത്തുന്നത്, അതുപോലെ തന്നെ ഇല്ലാതാക്കുന്നു. ഇത് ഒന്നും ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാവില്ല. എന്നാൽ ഒരുവന് ഇതെല്ലാം മനസ്സിലാകും. നമ്മൾ പഠിച്ചു, സ്വയമേവ സ്ഫുരത്യത. ഭഗവാന്റെ ശുദ്ധ ഭക്തർക്ക് ഭഗവാൻ ഹൃദയത്തിലിരുന്ന് എല്ലാം മനസ്സിലാക്കി കൊടുക്കാനുള്ള കഴിവ് കൊടുക്കും. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോ മഹാൻ തഥാ സർവാണി ഭൂതാനി മസ്താനി ത്യുപധാരയാ. ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, എങ്ങനെയാണോ ശക്തിയുള്ള കാറ്റ് ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നതോടൊപ്പം എല്ലായിടത്തും സഞ്ചരിക്കുന്നത്, അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും ഭഗവാനിൽ വിശ്രമിക്കുന്നു. ഒരു സാധാരണ മനുഷ്യന് ഇത് ഇത്ര വലിയ ഭൗതിക പ്രപഞ്ചം ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് വിശ്വസിക്കാനാവില്ല. അതിനാൽ തന്നെയാണ് ഭഗവാൻ ഈ ഒരു ശ്ലോകം പറയുന്നത്. മനുഷ്യന് അനുമാനിക്കാവുന്ന വിപുലമായ പ്രതിഭാസമാണ് ആകാശം. ഈ ആകാശത്തിലുള്ള കാറ്റ് അല്ലെങ്കിൽ വായു, അതിന്റെ ചലനം സർവ്വ പദാർത്ഥങ്ങളുടെയും ചലനത്തിന് സ്വാധീനം ചെലുത്തുന്നു. എന്നാൽ അത് ആകാശത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു, അതിനും അപ്പുറത്തേക്ക് കടക്കുന്നില്ല. അതുപോലെ തന്നെ അത്ഭുതാവഹമായ ഈ പ്രത്യക്ഷ പ്രപഞ്ചം പരമമായ ഭഗവത് ഇച്ഛയാൽ നിലനിൽക്കുന്നു. എല്ലാം അതിനെ ആശ്രയിക്കുന്നു. ഭഗവാന്റെ ഹിതം അനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടി പോലും ഇളകുന്നില്ല. എങ്ങനെയാണോ വായുവിന്റെ പ്രവർത്തനങ്ങൾ ആകാശത്തെ സ്വാധീനിക്കാത്തത്, അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ്. ഭാഗവത്തിൽ ഭഗവാൻ തന്നെ പറയുന്നു, ഭാഗവതം 3-ാം സ്കന്ധത്തിൽ ഭഗവാൻ പറയുന്നു, എല്ലാം എന്റെ അധീനതയിൽ മാത്രമാണ്. സൂര്യചന്ദ്രന്മാരും കാറ്റും മഴയും അഗ്നിയും എന്തിനാ മരണം പോലും എന്നെ ഭയന്നിട്ടാണ് അവരുടെ കർത്തവ്യങ്ങൾ ശരിയായി നിറവേറ്റുന്നത്. അതുകൊണ്ട് എല്ലാം എന്റെ അധീനതയിൽ തന്നെയാണ്. ബ്രഹ്മാവ് പറയുന്നു ബ്രഹ്മസംഹിതയിൽ, യച്ചക്ഷുരേഷാ സവിത സകലഗ്രഹാണാം രാജാ സമസ്ത സുരമൂർത്തിരശേഷ തേജ യസ്യാജ്ഞയാ പ്രമതി സംഭൃതകാല ചക്രോ ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. സൂര്യചന്ദ്രന്മാരുടെ സൂര്യന്റെ ചലനത്തെ കുറിച്ച് പറയുന്നു. ഭഗവാന്റെ ആജ്ഞയും ആഗ്രഹവും അനുസരിച്ചാണ് ചൂടും വെളിച്ചവും തരുന്നതും അവരുടെ നിർദ്ദിഷ്ട പഥത്തിലൂടെ അവർ സഞ്ചരിക്കുന്നതും. ഇത് ഭഗവത്ഗീതയിൽ തന്നെ 15-ാം അധ്യായത്തിലെ 13-ാം ശ്ലോകത്തിലും ഭഗവാൻ പറയുന്നുണ്ട്, ഗാമാവിശ്യഭൂതാനി ധാരയാമഹമോജസ പുഷ്ണാമി ചൗഷധി സർവ സോമ ഭൂത്വ രസാത്മക. അതായത് ഓരോ ഗ്രഹത്തിലും ഭഗവാൻ ഉൾപ്പുകി ആ ഗ്രഹത്തിനെ പിടിച്ചു നിർത്തുന്നു, അല്ലെങ്കിൽ ആ ഗ്രഹത്തിനെ ആ ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു എന്നും പറയുന്നു. അതുപോലെ തന്നെ ഓരോ കൽപ്പങ്ങളുടെയും കാര്യം ഇവിടെ പറയുന്നു. ഓരോ കൽപ്പവും അവസാനിക്കുമ്പോൾ ഭഗവാനിലേക്ക് എല്ലാ സൃഷ്ടിജാലവും ഭഗവാനിലേക്ക് ഉൾപോകുന്നു. ആ കൽപ്പാവസാനം കഴിയുമ്പോൾ വീണ്ടും അവ പുനർജനിക്കുന്നു, അല്ലെങ്കിൽ ഭഗവാൻ അത് ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ ഒരു കൽപ്പം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ മരണത്തെയാണ് പറയുന്നത്. ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് 14 മന്വന്തരമാണ്. ഒരു മന്വന്തരം എന്ന് പറഞ്ഞാൽ 71 ദിവ്യയുഗങ്ങൾ ചേർന്നതാണ്. ഒരു ദിവ്യയുഗം എന്ന് പറഞ്ഞാൽ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഇത്രയും യുഗങ്ങൾ കൂടുന്നതാണ് ഈ ഒരു ദിവ്യയുഗം. ഇങ്ങനെ 1000 ദിവ്യയുഗങ്ങൾ ചേർന്നതാണ് ഒരു ബ്രഹ്മാവിന്റെ ഒരു പകൽ. അങ്ങനെ അതുപോലെ തന്നെ ഒരു രാത്രിയും ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ള 100 വർഷങ്ങൾ കഴിയുന്നതാണ് ബ്രഹ്മാവിന്റെ
കാലം, അതായത് ആ ഒരു 100 വർഷങ്ങൾ കഴിയുമ്പോൾ ബ്രഹ്മാവ് മരണമടയുന്നു, പ്രളയവും ഉണ്ടാകുന്നു, എല്ലാം ഭഗവാനെ തന്നെ ചെന്നു ചേരുന്നു. വീണ്ടും ഭഗവാന്റെ ഇച്ഛാശക്തിക്ക് അനുസരിച്ച് പ്രപഞ്ച സൃഷ്ടി നടത്തുന്നു. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസൃതമായി പ്രപഞ്ചം ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ പ്രവേശിക്കുന്നത് അപവഷ്ടപ്യ എന്ന് പറഞ്ഞാൽ ഭഗവാൻ പ്രവേശിക്കുന്നത്. എങ്ങനെയാണ് ഭഗവാൻ ഈ സൃഷ്ടിയിൽ പ്രവേശിക്കുന്നത്? നമുക്കറിയാം, നമ്മൾ ഭഗവാന്റെ സുപ്പീരിയർ എനർജിയാണ്. ഭൗതിക ലോകമാണെങ്കിൽ ഇൻഫീരിയർ എനർജി. അപ്പോൾ ഈ അധമ ശക്തിയാണ് ഭൗതിക പ്രപഞ്ചം. സൃഷ്ടിവേളയിൽ ഭൗതിക പ്രപഞ്ചം മഹത്തത്വം എന്ന പേരിൽ വേർതിരിയുന്നു. ഭഗവാന്റെ ആദ്യ പുരുഷാവതാരമായ കാരണ ഉദകശായ വിഷ്ണു അതിൽ ഉൾപ്പോകുന്നു. അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസത്തിൽ നിന്നും അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നു. അവയിൽ ഓരോന്നിലും ഗർഭോദകശായ വിഷ്ണു പ്രവേശിക്കുന്നു. ഈ ഗർഭോദകശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ബ്രഹ്മാവ് ജനിക്കുന്നു. പിന്നെ ക്ഷീരോദകശായ വിഷ്ണുവായി ഭഗവാൻ ആവിർഭവിക്കുന്നു. ഈ ക്ഷീരോദകശായ വിഷ്ണു ഏവരുടെയും ഹൃദയത്തിൽ പരമാത്മാ രൂപേണ ഇരിക്കുന്നു. പൂർവ്വജന്മ കർമ്മ ഫലങ്ങൾ അനുസരിച്ച് എല്ലാ ജീവജാലങ്ങളും സൃഷ്ടിക്കപ്പെടുന്നു. ഭഗവാൻ എല്ലാം സൃഷ്ടിച്ചാലും അതിൽ പെട്ടുപോകുന്നും ഇല്ല. നജമാംതാനി കർമാണി നിമന്തി ധനഞ്ജയ ഉദാസീനവദാസീനം അസക്തം തേഷു കർമ്മസു. ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നു, ഒരു കർമ്മത്തിനും ഭഗവാനെ ബന്ധിക്കാനാവില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളിലും ബന്ധപ്പെടാതെ ഉദാസീനനായാണ് ഭഗവാൻ എന്ന് പറയുന്നു. ഭഗവാൻ എല്ലാ സൃഷ്ടിയും ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം ഉദാസീനനായി കഴിയുന്നു. അതുകൊണ്ട് ഭഗവാൻ വെറുതെ ഇരിക്കുകയാണെന്ന് വിചാരിക്കരുത്. ഭഗവാൻ ഓരോ ലീലകൾ ആടിക്കൊണ്ടിരിക്കുകയാണ് ഭഗവാന്റെ ധാമത്തിൽ. ഭഗവാന്റെ വിവിധ ശക്തികളാണ് ഈ കർമ്മങ്ങളെല്ലാം ചെയ്യിപ്പിക്കുന്നത്. പക്ഷേ ഭഗവാന്റെ അൾട്ടിമേറ്റ് കൺട്രോൾ എല്ലാം ഭഗവാന്റെ അൾട്ടിമേറ്റ് കൺട്രോളിലാണുള്ളത്. ഈ ലോകത്തെ എല്ലാം സംഭവിക്കുന്നത് ഒരു ഇല അനങ്ങുന്നത് പോലും ഭഗവാന്റെ അറിവിൽ തന്നെയാണ് എന്നും പ്രഭുവാദ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നു. മയാധ്യക്ഷേണ പ്രകൃതി സോയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത്തി പരിവർത്തതേ. പ്രകൃതി പ്രവർത്തിക്കുന്നത് ഭഗവാന്റെ സൂപ്പർവിഷനിലാണ്. ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെ എല്ലാം സൃഷ്ടിക്കുന്നു. വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയാണ് ഈ മുഴുവൻ ലോകവും പ്രവർത്തിക്കുന്നതും അവിടെ ചരങ്ങളും അചരങ്ങളുമായിട്ടുള്ളവളെ സൃഷ്ടിക്കുന്നതും സംഹരിക്കുന്നതും എന്ന്. എല്ലാം ഭഗവാന്റെ മേൽനോട്ടത്തിൽ നടക്കുന്നു. ഭൗതിക പ്രകൃതി തീർത്തും സ്വതന്ത്രയല്ല എന്ന് ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് തീർച്ചപ്പെടുത്താം. എല്ലാറ്റിന്റെയും ആത്യന്തിക നിയന്ത്രണം ഭഗവാന്റെ കൈകളിലാണ്. ഭഗവാന്റെ അധി എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന്, അക്ഷ എന്ന് പറഞ്ഞാൽ കണ്ണ് അല്ലെങ്കിൽ വീക്ഷണം. അതായത് ഇതിന്റെ എല്ലാറ്റിന്റെയും മുകളിൽ ഭഗവാന്റെ ഒരു കണ്ണുണ്ട് അല്ലെങ്കിൽ ഒരു വീക്ഷണം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ശ്രീമദ് ഭാഗവത്തിൽ ഭഗവാന്റെ കടാക്ഷത്തിലൂടെ പ്രകൃതി എപ്രകാരം സൃഷ്ടിക്കപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. ഭഗവാന്റെ അധ്യക്ഷതയിൽ മയധ്യക്ഷേണ പ്രകൃതി, ഭഗവാന്റെ അധ്യക്ഷതയിൽ പ്രകൃതി ചരങ്ങളെയും അചരങ്ങളെയും സൃഷ്ടിക്കുന്നത് പ്രകൃതി ആണെങ്കിലും ഭഗവാന്റെ നിർദ്ദേശം അല്ലെങ്കിൽ ഭഗവാന്റെ ആ അൾട്ടിമേറ്റ് കൺട്രോളിലാണ് എല്ലാം നടക്കുന്നത്. അപ്പോൾ 4 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങളിൽ നിന്ന് നമുക്കറിയാം ഭഗവാൻ എങ്ങനെ പ്രകൃതിയെ നിയന്ത്രിക്കുന്നു, എങ്ങനെ എല്ലാം ഭഗവാന്റെ അധീനതയിലായിരിക്കുന്നു എന്ന്. എല്ലാറ്റിന്റെയും ഉത്ഭവ സ്ഥാനം ഭഗവാൻ മാത്രമാണ്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. ബ്രഹ്മസഭ്യതയിൽ പറയുന്നു ഭഗവാനാണ് എല്ലാത്തിന്റെയും സർവകാരണങ്ങളുടെയും കാരണമെന്ന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നന്നായിട്ടുണ്ട് മാതാജി, വളരെ നന്നായിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ എന്തെങ്കിലും